हरे कृष्णा। हे चैतन्य श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरी भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ हरे കൃഷ്ണ. कृष्ण. നമുക്ക് തുടങ്ങാം കേട്ടോ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് ഇന്ന് ഭഗവത്ഗീത പഠനത്തിന്റെ 7ാമത്തെ അധ്യായത്തിലാണ് ഉള്ളത്. അപ്പൊ ഇത്രയും നാള് നമ്മൾ പഠിച്ചത് കർമ്മയോഗമായിരുന്നു. 3 വിഭാഗങ്ങളാണ് ഭഗവത്ഗീത 3 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗം. അത് കഴിഞ്ഞിട്ട് 6 അധ്യായം എന്ന് പറയുന്നതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അവസാനത്തെ 6 അധ്യായം എന്ന് പറയുന്നത് ജ്ഞാനയോഗമാണ്. അപ്പൊ ഭക്തിയോഗമാണ് ഭഗവാൻ നമ്മളോട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ ഭക്തിയോഗം എന്ന് പറയുന്നതാണ് അതിനപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള വിവരങ്ങൾ എന്നാണ് പറയുക. ഭഗവത്ഗീതയുടെ ഏറ്റവും രഹസ്യമായി ഇപ്പൊ ഏറ്റവും ആദ്യത്തെ കാര്യം നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ആദ്യത്തെ അറിവ് എന്താണ്? ഏറ്റവും ആദ്യത്തെ ഒരു രഹസ്യമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പഠിച്ചത് എന്താണ്? നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പഠിച്ചു എന്തെന്ന്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ പഠിച്ചത് അതാണ്. അപ്പൊ ഇനി കൂടുതൽ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതെന്താണ്? എന്താണ് അപ്പൊ ഭഗവാൻ ആരാണ് എന്നുള്ള ജ്ഞാനം നമ്മൾക്ക് തരാണ്. ജ്ഞാനം വിജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കൂട്ടോ, എന്നാലാണ് എല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനെന്ന് പറഞ്ഞ അറിവ്, അറിവെന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ആത്മീയ ജ്ഞാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വിജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? പ്രാക്ടിക്കലായിട്ട് ഒരു അറിവിനെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ അറിയുന്നതാണ് വിജ്ഞാനം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലെവൽ 1 നമ്മൾ പറഞ്ഞു പോലെ എന്താണ് ഒരു ഇത് വെള്ളം എന്ന് പറഞ്ഞ എന്താണ്? ഹൈഡ്രജനും ഓക്സിജനും ചേർന്നിട്ട് നമ്മൾ വെള്ളം ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കുന്നു അല്ലെ? പുസ്തകത്തിൽ, കെമിസ്ട്രി പുസ്തകത്തിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പഠിക്കുന്നു. പക്ഷെ നമ്മൾക്ക് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഗ്യാസസ് ഉള്ള മാതിരി നമ്മൾക്ക് അറിയൂ ഇല്ല? ഹൈഡ്രജനെ നമ്മൾക്ക് കാണാൻ പറ്റില്ല, ഓക്സിജനെയും കാണാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ നോടെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് രണ്ടും കറക്റ്റ് പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തിട്ട് 2:1 എന്നുള്ള പ്രൊപ്പോർഷനിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പൊ ആ വെള്ളം കാണുമ്പോഴാണ് പറയുമോ ഇത് കറക്റ്റ് ആണല്ലേ, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും അല്ലേ എന്ന് പറയുന്ന മാതിരി. അപ്പൊ ഈ ഞാൻ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് നമ്മൾ പറയുന്ന ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എല്ലാം എന്താണ്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കാൻ വരണ്ട് സംസാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ്? അപ്പൊ ഈ വിജ്ഞാനം, അതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. നമ്മളെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ അറിയുക. അപ്പൊ ഭഗവാനെ നമ്മൾക്ക് എങ്ങനെ അറിയാം? ഭഗവാൻ ആരാണ്? എങ്ങനെ ഭഗവാനിലേക്ക് എത്താം? ഈ അറിവൊക്കെയാണ് വിജ്ഞാന യോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മൾ ഇതിനു മുമ്പ് നമ്മളോട് എന്താ പറഞ്ഞത്? ഇതിനു മുമ്പത്തെ അധ്യായത്തില് അഷ്ടാംഗ യോഗത്തിനെ കുറിച്ച്
കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അഷ്ടാംഗയോഗം എന്തുകൊണ്ടാണ് ഭക്തിയോഗം? അപ്പൊ അഷ്ടാംഗയോഗമാണെങ്കിലും ഭഗവാനിലേക്ക് എത്താം. പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭക്തിയോഗം ചെയ്തോളൂ എന്നുള്ളത് പറയുന്നത്? അപ്പം അർജുനൻ പറഞ്ഞു ചഞ്ചലം ഹി മനകൃഷ്ണ എന്ന് പറഞ്ഞു അല്ലെ. എന്താണ്? നമ്മുടെ മനസ്സ് അത്രയും റെസ്റ്റ്ലെസ് ആണ്. അപ്പൊ ആ മനസ്സിനെ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒരു വായുവിനെ കൺട്രോൾ ചെയ്യണേക്കാളും ബുദ്ധിമുട്ടാണ് ഭഗവാനെ, എന്നെ കൊണ്ട് അത് സാധിക്കില്ല, ഇത് അപ്രായോഗികമാണ് എന്നുള്ളതാണ് ആര് പറഞ്ഞത്? അർജുനൻ പറഞ്ഞത്. അപ്പോ അതിനുശേഷം ഭഗവാൻ കൊടുക്കുന്നതാണ് മാർഗമാണ് ഇതെന്ന്. ഈ അഷ്ടാംഗയോഗം ചെയ്ത് ബുദ്ധിമുട്ടണ്ട, ഭക്തിയോഗം ചെയ്യൂ. അതാണ് ഏറ്റവും അവസാനത്തെ ശ്ലോകം അല്ലെ, 6-ാമത്തെ അധ്യായത്തില്. അതിലെന്താ പറഞ്ഞത്? എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യൂ, ഭഗവാനെ അറിയൂ. ആ ജ്ഞാനത്തോട് കൂടിയിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പരമപദത്തിലെത്താം, ഭഗവാന്റെ ധാമത്തിലെത്താം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ്, അപ്പൊ എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കണ്ടത്? അപ്പം അഷ്ടാംഗയോഗമാണെങ്കിൽ എന്ത് വേണം? എല്ലാ ഭൗതിക ബന്ധങ്ങളും ഉപേക്ഷിക്കണം ആദ്യത്തെ തന്നെ. ഭക്തിയോഗത്തിലാണെങ്കിലോ നമ്മളുടെ ഏത് ബന്ധങ്ങളും നമ്മൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് രീതിയിലാണ്, നമ്മളൊരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ജോലി കണ്ടിന്യൂ ചെയ്യാം. നമ്മളൊരു വീട്ടമ്മയാണെങ്കിൽ വീട്ടമ്മയായിട്ട് തന്നെ ഇരിക്കാം അല്ലെ. ഏത് മക്കളോടുള്ളതോ ഭർത്താവിനോടുള്ളതോ ഭാര്യയോടുള്ളതോ ഏത് റിലേഷനും കളയാനായിട്ട് ഭക്തിയോഗത്തിൽ നമ്മളോട് പറയുന്നില്ല. അപ്പൊ നമ്മളുടെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു വ്യത്യാസം നമ്മൾക്ക് വരുന്നില്ല. ലൈഫ് സ്റ്റൈലിൽ നിന്ന് നമ്മൾക്ക് ഒരു വ്യത്യാസം വരുന്നില്ല. ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താ പറയുന്നത്? അതിലെങ്ങനെയാ പറയുന്നത്? ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക പോസ്റ്ററിൽ ഇരുന്ന് എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ യമനിയമങ്ങളുണ്ട് അല്ലെ. അപ്പൊ ചില ഭക്ഷണങ്ങളൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻസ് പറയുന്നുണ്ട് ആദ്യം തന്നെ. അപ്പോ എല്ലാം ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. കുറെ കാര്യങ്ങൾക്ക് ഉപേക്ഷിക്കാം. പക്ഷെ ഇവിടെ നമ്മളുടെ ഭക്ഷണക്രമങ്ങൾ എന്തെങ്കിലും മാറ്റാൻ പറയുന്നുണ്ടോ? ഇല്ല, അതും പറയുന്നില്ല ഭഗവാൻ അല്ലെ. സാത്വിക ഭക്ഷണം കഴിക്കണം, ഭഗവാൻ എന്ത് നേദിക്കാൻ പറ്റുന്നുവോ പ്രസാദം വെക്കാം, അങ്ങനത്തെ ഭക്ഷണം കഴിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഏത് നമ്മളൊരു മധുരോ എന്തായാലും പുളിയോ ഏതും നമ്മളോട് ഉപേക്ഷിക്കാൻ പറയുന്നില്ല അല്ലെ. അപ്പൊ നമ്മളുടെ വായിക്ക് രുചിക്കനുസരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭക്തിയോഗം ചെയ്യാം. മറ്റേതില് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു പ്രത്യേക സ്ഥലത്ത് ഇത്രയും എന്താണ് യോഗ മാറ്റ്, ഒരു മാറ്റോ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറയണം, ഒരു കുശപ്പുലിന്റെ മേലെ മാൻതോല് വിരിച്ച് ആ മാൻതോലിന്റെ മേലെയൊക്കെയാണ് ഇരിക്കാൻ പറയുന്നത് അല്ലെ. അപ്പൊ വിജനമായ സ്ഥലത്ത് ആൾക്കാരൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ആ ഒരു പോസ്റ്ററിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിനെ മുഴുവൻ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ബലമായിട്ട് ഉള്ളിലേക്ക് വലിച്ച് ഇനി എന്താഗ്രഹങ്ങളും ഇല്ല എന്നുള്ള ലെവലിൽ നമ്മൾ കൊണ്ടുവരണം. അപ്പൊ അതൊക്കെ എത്ര ബുദ്ധിമുട്ടാണല്ലേ. ഇവിടെ അങ്ങനത്തെ ഏതുമില്ല. ഇതിന് പകരം എന്താ നമ്മളോട് പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ. അത് എന്താണ്, ഇന്ന് പോസ്റ്ററിൽ ഇന്ന് ജയിപ്പിക്കാനും നമ്മളോട് പറയുന്നില്ല. നിങ്ങളുടെ ദേഹസ്ഥിതിക്ക് അനുസരിച്ച് എന്താണോ സൗകര്യമായിട്ടുള്ളത് അതില് ആ ഒരു ഇതിലിരുന്നിട്ട് നിങ്ങൾ നാമം ജപിക്കൂ. ആ നാമം, ഒരേ ഒരു കാര്യം നമ്മളോട് എന്താ പറയുന്നത്? ആ നാമം ജപിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ നാമം കേൾക്കാൻ ശ്രമിക്കുക. മനസ്സിനെ ഉള്ളിലേക്ക് കൊണ്ടുവരാനല്ല പറയുന്നത്. നമ്മൾ എന്ത് നാമാണ് പറയുന്നത് ആ നാമം കേൾക്കുക. അത് മാത്രമാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത് അല്ലെ. അപ്പൊ ഇതാണ് ഭക്തിയോഗവും. അപ്പം മറ്റേതെന്ന് പറയുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇത്രയും റെസ്ട്രിക്ഷൻസ് വരുമ്പോ എല്ലാവർക്കും മക്കളെ ഇഷ്ടാവും, നമ്മുടെ ഫാമിലിയൊക്കെ അത്രയും പ്രിയപ്പെട്ടതായിരിക്കും അല്ലെ. അപ്പൊ അവരെയൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറയുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ താഴെ വീഴാനുള്ള, അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ മുമ്പിൽ ഇരിക്കുകയാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോ എന്തുണ്ടാവും? നമ്മള് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ എന്റെ ഭൗതിക കാര്യങ്ങളും ഒഴുകി അങ്ങനെ തന്നെ ഇരുന്നോളാം, വരണോർത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു ലെവലിലേക്ക് പോകും. പക്ഷെ ഭക്തിയോഗത്തില് ഇത്ര അധികം ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾക്ക് ഇല്ല അത് ചെയ്യാനായിട്ട്. അപ്പൊ ഭക്തിയോഗം ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ ക്രമേണ ആ ഭഗവാനോടുള്ള ഒരു ഇഷ്ടം നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് വേണ്ടാന്ന് തോന്നുന്ന സാധനങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നതാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനം നമ്മൾ കഴിക്കുന്നില്ലല്ലോ. അതുപോലെ ആ ഇഷ്ടമില്ലായ്മ വരുന്നത് മനസ്സിൽ നിന്നാണ്. അപ്പൊ മനസ്സിൽ നിന്ന് വിരക്തി വന്നിട്ടാണ് ഭക്തിയോഗത്തിൽ ഓരോരുത്തരും പുരോഗമിക്കുന്നത്. അതുകൊണ്ട് ഭക്തിയോഗം ചെയ്യുന്ന ഒരാൾക്ക് താഴ്ചയില്ല, താഴെ പോവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് കലിയുഗത്തിൽ എന്ത് പറഞ്ഞിട്ടുള്ളത്? കലിയുഗത്തിലെ ആൾക്കാർക്ക് അല്ലെങ്കിൽ തന്നെ ക്ഷമ കുറവാണ്, ആയുസ് കുറവാണ്. അപ്പൊ അവർക്കൊക്കെ മറ്റുള്ള യോഗങ്ങള് ചെയ്യാന്ന് പറഞ്ഞ ജ്ഞാനയോഗോ അല്ലാന്നില്ല അഷ്ടാംഗയോഗോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാൻ സമാധി ലെവലിലേക്കൊക്കെ എത്തി ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എസ്പെഷ്യലി കലിയുഗത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാ സക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. മയ്യാസക്തമന പാർത്ഥ എന്നാണ് പറയുന്നത്.
അപ്പൊ എന്താ വേണ്ടത് നമ്മൾക്ക്? അപ്പൊ ഭക്തിയോഗത്തിന്റെ ആദ്യ ശ്ലോകം എന്താ പറയുന്നത്? മയ്യാസക്ത മനാപാർത്ഥ, ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായും അറിയാൻ കഴിയുന്നത് എങ്ങനെ എന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറയണം, ഇനി എങ്ങനെയാണ് എന്നിലേക്ക് എത്തേണ്ടത്? നിനക്ക് എന്നെ കുറിച്ചുള്ള ഒരു പൂർണ്ണ ബോധം ഞാൻ നിനക്ക് തരാം. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് എന്നിലേക്ക് വരുന്ന ആൾക്കാര്, ആ ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാര് എങ്ങനെയാണ്, മനസ്സിലൊന്നും സംശയമില്ലാണ്ട് വരുന്ന ആൾക്കാർക്ക് എന്റെ അടുത്ത് എത്താം. അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. അപ്പൊ മയ്യാസക്ത മനാപാർത്ഥ എന്ന് പറഞ്ഞാല് എന്നിൽ ആസക്തിയുള്ള മനസ്സോട് കൂടിയിട്ട്, അതായത് ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് എന്നാണ് അർത്ഥം. യോഗം അതായത് എന്താണ്? ഭഗവാനുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ യോഗം എന്ന് പറയുന്നത്. യുഞ്ചൻ മതാശ്രയം. എന്നിട്ട് എന്ത് വേണം? എല്ലാം, അതായത് ഭഗവാനിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ പൂർണ്ണമായും ഭഗവാനെ ആശ്രയിക്കുന്നു. ആ ലെവലില്, അതായത് മതാശ്രയക, ഭഗവാനെ ആശ്രയിക്കുന്ന ഒരാളെ അസംശയം, സംശയമില്ലാതെ പൂർണ്ണമായി, സമഗ്രം എന്ന് പറയുന്നതാണ് പൂർണ്ണമായിട്ടും ആ യഥാ ജ്ഞാസിസി തച്ചൃണു, ഞാൻ ആരാണെന്നുള്ള വിവരം അവർക്ക് മനസ്സിലാക്കി കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആ വിവരം ഞാൻ നിനക്ക് തരാം. എന്താണ്? ഭഗവാൻ ആരാണ്, ഭഗവാനിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതൊക്കെയാണ്. തശ്രുണു, കേട്ടാലും, നീ കേൾക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ് ഒരു കേൾവി. കേൾവി എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ്. തശ്രുണു എന്നാണ് പറഞ്ഞത് അല്ലെ. കേൾവി ഒന്ന് നമ്മൾക്ക് അറിയാം. ഏറ്റവും ആദ്യം നമ്മൾ പറയാ പരീക്ഷിത് മഹാരാജാവിനെ പറയും കേട്ടോ. ഈ പരീക്ഷിത് മഹാരാജാവിൻ 7 ദിവസം എങ്ങനെയുണ്ടായിരുന്നത്? ഭാഗവതം കേട്ടു അല്ലെ, ഭഗവാനെ കുറിച്ചിട്ട്. അപ്പൊ പലരിൽ നിന്നും കേട്ടു. ഏറ്റവും അവസാനം കേട്ടത് ആരെയെന്നാണ്? സുഖദേവ ഗോസ്വാമി എന്നാണ്. അപ്പൊ ആ 7 ദിവസം ഫുൾ, അതിനു മുമ്പ് എന്താ ഉണ്ടായത്? ശമീക മഹർഷിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ദാഹിച്ചിട്ട് വെള്ളം കിട്ടാഞ്ഞപ്പോ ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യുന്നു? പാമ്പിനെ, ചത്ത പാമ്പിനെ ശമീക മഹർഷിയുടെ കഴുത്തിലേക്ക് ഇടുകയാണ് അല്ലെ. ഇത് കണ്ട് കോപം വന്നിട്ടാണ് അവര് മകനായിട്ടുള്ള, ബാലനായിട്ടുള്ള ശൃംഗി വന്നിട്ട് പരീക്ഷത്തിനെ ശപിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ തക്ഷകന്റെ കടിയേറ്റ് നീ മരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കുന്നത് അല്ലെ. അന്നൊക്കെ ബ്രാഹ്മണർക്ക് ശപിച്ചാൽ അത് ഏൽക്കുന്ന മരത്ത് ഒരു സിദ്ധി ഉണ്ടായിരുന്നു. കാരണം അവരും അത്രയും ശുദ്ധഭക്തി പ്രാക്ടീസ് ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ ബ്രാഹ്മണന് ശപിച്ചാലൊന്നും അങ്ങനെ നടക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കലിയുഗത്തില് എല്ലാവരും ശൂദ്രന്മാരുടെ ലെവലിലാണ് ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ദാഹം പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്ന പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം ജലപാനമില്ലാതെ ഇരുന്നു കൊണ്ട് സുഖദേവ ഗോസ്വാമിയുടെ കയ്യിൽ നിന്ന് എന്താണ് കേട്ടത്? ഭാഗവതം ശ്രവിച്ചു അല്ലെ. അപ്പൊ ആ ഭാഗവത ശ്രവണത്തിൽ കൂടെയാണ് ഇത് ആത്മസാക്ഷാത്കാരം ലഭിച്ചത്. അപ്പൊ അതുപോലെ തന്നെയാണ് പ്രഹ്ലാദ മഹാരാജാവിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രഹ്ലാദ മഹാരാജ് ജനിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. അമ്മ കയാതുനും എന്താണ് ഗർഭത്തിൽ ഇരുന്നു കൊണ്ടാണ് നാരദർ പറയുന്ന ഭാഗവതം ഫുൾ കേട്ടത്. എന്നിട്ട് പോലും എങ്ങനെയാണ് ജനിച്ചത്? ശുദ്ധഭക്തനായിട്ട്. അപ്പൊ നമ്മള് പൂർണ്ണമായിട്ട് ഇപ്പൊ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, പകുതി പേര് ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉറക്കൊക്കെ വരുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെ എന്നിട്ട് പെട്ടെന്ന് അയ്യോ ഞാൻ ഉറങ്ങാണോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞെട്ടി എല്ലാവരും കേൾക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുന്നതാണ് പറയുന്നത്. നമ്മൾ ഇങ്ങനത്തെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന ഓരോ കാര്യങ്ങളും, അപ്പൊ അത് പിന്നീട് നമ്മൾക്ക് ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ എന്തായാലും വരും നമ്മൾ കേട്ടുകൊണ്ടിരുന്നാല്. അപ്പൊ അത് എന്താണ്, പൂർണ്ണമായും ഭക്തിയോടുകൂടെ കേട്ടാലും ഭക്തി അല്ലാണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ്, നമ്മൾ വിശ്വസിച്ച് കഴിച്ചാലും വിശ്വസിച്ച് കഴിച്ചില്ലെങ്കിൽ ആ മരുന്ന് ഒരു ഡോക്ടർ എഴുതി തന്ന മരുന്നിന് ഫലം ഉണ്ടാവും അല്ലെ നമ്മളുടെ ദേഹത്തില്. വിശ്വസിച്ച് കഴിച്ചാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ മാറുമെന്ന് പറയും പൊതുവെ, നമ്മളോട് അതിന് അനുഭവം ഉണ്ടെങ്കിൽ. പക്ഷെ എന്നാലും അതിന് ഫലം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പൊ ഏറ്റവും ആദ്യം കേൾവി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി രണ്ടാമത് കീർത്തനത്തിന് നമ്മൾ നവവിധ ഭക്തിയാണ് പറയുക ഭഗവാനെ കുറിച്ച് എന്റെ അടുത്തെത്താനായിട്ട്. നവവിധ ഭക്തിയില് ഏറ്റവും ആദ്യത്തെയാണ് ശ്രവണം എന്ന് പറയുന്നത്, കേൾവി എന്ന് പറയുന്നത്. രണ്ടാമതാണ് കീർത്തനം. കീർത്തനത്തിൽ നമ്മൾ സുഖദേവ ഗോസ്വാമിയാണ് സാധാരണയായിട്ട് പറയുക. അപ്പൊ സുഖദേവ ഗോസ്വാമിയും എങ്ങനെയാണ് ഭാഗവതം പഠിച്ചത്? അപ്പൊ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തത് സുഖദേവ ഗോസ്വാമിയാണ് അല്ലെ. അപ്പൊ ആ സുഖദേവ ഗോസ്വാമി എങ്ങനെയാണ് കേട്ടത്? ആ സുഖദേവ ഗോസ്വാമിയുടെ കഥയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ്, രാധാദേവിയുടെ തത്തയായിരുന്നു. അവിടെ നിന്ന് എന്താണ് നികുഞ്ചം കുഞ്ചം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഈ രാധാകൃഷ്ണ ലീലകൾ നടക്കുന്ന സ്ഥലങ്ങള്. ആ സ്ഥലങ്ങളെ കുറിച്ച് പറഞ്ഞ് അന്നത്തെ സ്ഥലം തീരുമാനിക്കാനുള്ള അധികാരം എന്നിട്ട് ആർക്കാണുള്ളത്? തുളസി മഹാറാണിക്കാണുള്ളത്. അപ്പൊ തുളസി ദേവി, അപ്പൊ ഈ ഒരു തത്ത
ആയിരുന്നു ആര്? ശുകൻ എന്ന് പറയുന്നത്. രണ്ട് തത്തയാണ്, ശുകനും ശാരിയും ഉണ്ടായിരുന്നു. അതിൽ ആൺതത്തയാണ് ശുകൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശുകൻ വന്നിട്ട് പറയാണ്, യോ ഞാൻ ഇന്ന് ഒരുപാട് മനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടു, ഇങ്ങനത്തെ ഒരു സ്ഥലം ഇനി വൃന്ദാവനത്തിൽ ഉണ്ടാവുകയില്ല, ഇന്ന് അവിടെ നമ്മളുടെ ലീല നടത്താം എന്ന് പറയുമ്പോഴാണ് രാധാദേവി പറയുന്നത്, നീ തുളസി മഹാറാണിക്കാണ് അതിന്റെ അധികാരം, നീ അവരോടാണ് പോയി പറയേണ്ടത്, ഒരിക്കലും മറ്റുള്ളവരുടെ അധികാരത്തിൽ നമ്മൾ കൈ കടത്താൻ പാടില്ല, ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് അവിടെ നിശ്ചയമായിരുന്നു. അവിടെ ആ ഒരു റൂൾ, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇന്റർഫിയർ ചെയ്യരുത് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠാണത്. എന്നിട്ട് പറയും, നിനക്ക് എന്തായാലും ഭൂമിയിൽ പോണ്ടി വരും എന്നുള്ളത്, ആ ഒരു ശാപം ഉണ്ട് നിനക്ക് എന്ന് പറഞ്ഞിട്ട് ആ തത്ത അവിടെ നിന്ന് പോരുമ്പോഴാണ് കൈലാസത്തിൽ ആര് ഏത് ഭാഗവതം പറയുന്നത് കേൾക്കുന്നത്, ശിവദേവനും പാർവതി ദേവിയും കൂടിയിട്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് പാർവതി ദേവി ഉറങ്ങുമ്പോൾ അവര് മൂളിയിട്ട് ശിവദേവൻ ഇത് കണ്ട് തുരത്തി കൊണ്ടുവരുന്നത് എവിടേക്ക്? അപ്പൊ പറന്നു കഴിഞ്ഞിട്ട് തത്ത എവിടേക്ക് വരുന്നു? വ്യാസ മഹർഷിയുടെ ആശ്രമത്തിൽ വന്നിട്ട് അവരുടെ ഭാര്യ ഇങ്ങനെ ഇങ്ങനെ കോട്ടുപായ യോണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ ഉള്ളിലേക്ക് കയറുകയാണ്. എന്നിട്ട് 16 കൊല്ലം അവിടെ ഇരുന്നു. അപ്പൊ ആദ്യം ശിവദേവന്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്, ഈ 16 കൊല്ലത്തിലും വ്യാസദേവൻ പറയുന്ന ഭാഗവതം കേട്ടിട്ടുണ്ട് ആര്? ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ അവിടെയും അപ്പൊ നമ്മൾ കീർത്തനം ചൊല്ലണമെന്നുണ്ടെങ്കിലും ആദ്യം ശ്രവണം എന്നുള്ളത് അത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഏത് നവവിധ ഭക്തിയുടെ ബാക്കി ഏത് കാര്യങ്ങളും തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ശ്രവണത്തിൽ നിന്നാണ്. അപ്പൊ ശ്രവണം, ഇപ്പൊ നിങ്ങളും ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരുന്ന് ഭഗവത്ഗീത കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോൾ ഏറ്റവും ഒരു ആത്മീയ ജീവിതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മളുടെ ശ്രവണമാണ്. അപ്പൊ ഇവിടെ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടു കൂടിയിട്ട്, എന്നിൽ ആസക്തമായ മനസ്സോട് കൂടിയിട്ട് ഭക്തി സേവനങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമാവുന്നത് കൊണ്ടേ പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാല്, ഇപ്പൊ നോക്കൂ, അർജുനൻ ശുദ്ധഭക്തനായിരുന്നു അല്ലെ? അർജുനന്റെ തേരാളിയായിട്ടാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്, ആലോചിച്ച് നോക്കൂ. അപ്പോ എന്താണ് ശരിക്കും ഒരു ശുദ്ധഭക്തനായി കഴിഞ്ഞാല് ആ ശുദ്ധഭക്തന്റെ അടിമമാരെയാണ് ഭഗവാൻ, അതായത് ജോലിക്കാരന്മാരെയാണ് ഭഗവാൻ ആക്ട് ചെയ്യാന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശുദ്ധഭക്തി കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇറ്റ്സ് വെരി റയർ. അത്രയും റയറാണ് ശുദ്ധഭക്തി കിട്ടുക എന്ന് പറയുന്നത്. കാരണം എന്താണ്, ഭഗവാൻ തന്നെ അവർക്ക് അടിമയായിട്ട് പ്രവർത്തിക്കുന്ന ലെവലിലേക്കാണ് ഭഗവാൻ ശുദ്ധഭക്തന്മാരെ വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ എന്താണ് വാരി വിതറി നമ്മൾ കൊടുക്കൂ? ഇല്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ശുദ്ധഭക്തനാവാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ എന്താണ് അഡ്വാൻറ്റേജ്? നമ്മൾ പറയുന്നത്, അയാൾ പറയുന്നത് ഭഗവാൻ കേൾക്കുന്ന ലെവലാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനിൽ മനസ്സിൽ അപ്പൊ സ്ഥിരമാക്കുന്നത് എന്നതുകൊണ്ട്, അപ്പൊ ഭഗവാന്റെ ആ അനുഗ്രഹം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? നമ്മൾക്ക് കൃഷ്ണന്റെ മനസ്സിൽ ആ സ്ഥിര ബുദ്ധി, എപ്പോഴും ഭഗവാന്റെ ഒരു സ്മരണ നമ്മുടെ ഉള്ളിൽ വരണം. ഭഗവാനെ കുറിച്ചുള്ള ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ആ ലെവൽ എത്തുമ്പോഴാണ് ഭഗവാൻ ആരാണ് എന്നുള്ള സത്യം നമ്മൾക്ക് വെളിവാക്കി തരുള്ളൂ. കൃഷ്ണനിൽ സർവ്വ വിഭൂതികളും തികഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് അറിയാം അല്ലെ? എല്ലാ വിഭൂതികളും 6 വിഭൂതികളുണ്ട് അല്ലെ? ഏതാണ്? എല്ലാ സൗന്ദര്യം എല്ലാം. അതുപോലെ തന്നെയാണ് അഷ്ടസിദ്ധികളും. എത്ര വേണമെങ്കിൽ വലുതാവാൻ സാധിക്കും. എന്താണ് 6 സവിശേഷ ഗുണങ്ങളും അഷ്ടസിദ്ധികളും ഒക്കെ ഭഗവാൻ സ്വായത്താണ്. അപ്പം ഈ അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത് വലുതാവാം, ചെറുതാവാം, ഭാരം കുറയാം, അല്ലെങ്കിൽ ഭാരം കൂടാം, അങ്ങനെ വിശ്വരൂപം കഴിയുമ്പോൾ ഭഗവാൻ എങ്ങനെ എത്ര വലുതായത് അല്ലേ? അതുപോലെ ഇതിലോ ഏറ്റവും ചെറുതായിട്ട് വന്നത് ആരായിട്ടാണ്? വരാഹമൂർത്തി എന്താണ് മൂക്കി എന്നാണ് വരുന്നത്, ബ്രഹ്മാവിന്റെ. അപ്പൊ എത്ര ചെറുതായിട്ടാണ് മൂക്കിന്ന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ വരാഹമൂർത്തി എത്ര ചെറുതായിട്ടാണ് വന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് വലുതാവുന്നുണ്ട്, ബട്ട് ആ വരുമ്പോ അത്രയും ചെറുതായിട്ടാണ് വരാഹമൂർത്തിയായിട്ട് വരുന്നത്. അപ്പൊ വിശ്വരൂപത്തിൽ അത്രയും ജൈജാന്റിക് ആയിട്ടുള്ള ഒരാളാണ്. വാമനനോ ഡോർഫ് മാരിയാണ്, ജോക്കർ മാരിയാണ് വന്നത് അല്ലെ? അപ്പൊ ഏത് രൂപം വേണമെങ്കിൽ സ്വീകരിക്കുക, എത്ര വലുതോ ചെറുതോ എന്താണ് വെയിറ്റ് ഉള്ളതോ വെയിറ്റ് ഇല്ലാത്തതോ ഒക്കെ ആവാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ പൂർണ്ണമായും ശാസ്ത്രാനുസൃതമായ ജ്ഞാനം കൃഷ്ണനാണ്. അപ്പൊ എന്താണ് പൂർണ്ണവും ശാസ്ത്രാനുസൃതവുമായ? അപ്പൊ നമ്മൾ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നതൊക്കെ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഭൗതികം, നമ്മൾ സയൻസ് പഠിക്കുന്നുണ്ട്, നമ്മൾ എന്താ പഠിക്കുന്നത്? ഈ എന്താണ് പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും എങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അത് ഉണ്ടാക്കിയ ആളെ പറ്റിയപ്പോ ആലോചിച്ച് നോക്കൂ. ഉണ്ടാക്കിയ ആളെ പറ്റി അല്ലാണ്ട് അതിന് പൂർണ്ണമായിട്ടുള്ള വിവരമുണ്ട്. നമ്മൾ അതിനെ കണ്ടു കഴിഞ്ഞിട്ട് ഇന്നതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഉണ്ടാക്കിയ ആൾക്കാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവുണ്ട് അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് പൂർണ്ണമായിട്ടുള്ള അറിവ്. ആ കാരണം എന്താണ്? ആ ഭഗവാനാണ് എല്ലാം അറിയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെയെന്ന് മനസ്സിലാവും.
അപ്പൊ എന്താണ് സംശയാതീതം. അതുപോലെ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഭഗവാൻ എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാത്തിനെ കുറിച്ചും അറിവുള്ള ഒരാൾ പറയുമ്പോൾ നമ്മൾ സംശയം വരണ്ട. നമ്മൾ പകുതി കാര്യങ്ങൾ അറിഞ്ഞിട്ട് പറയുമ്പോഴാണ് അതിൽ സംശയം. നമ്മൾ അസംഷൻ എടുക്കുകയാണ് അല്ലെ. ഇപ്പൊ നമ്മള് ഒരു ചുമന്ന വെള്ളം കണ്ടു കഴിഞ്ഞിട്ട് ഞാനത് പറയാണ് അത് ചോരയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവണമെന്നില്ല. റെഡ് ഇങ്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതേ നിറത്തിലുള്ള ഇത് വരാം, അല്ലെങ്കിൽ ഒരു പെയിന്റ് വെച്ചിട്ട് നമുക്ക് അതേ കളർ കൊണ്ടുവരാം. ഇപ്പൊ നമ്മൾ മൂവിയിലൊക്കെ എങ്ങനെ കാണിക്കുക അല്ലെ, രക്തം വരുന്നതൊക്കെ അവരെങ്ങനെയാ കാണിക്കുന്നത്? ശരിക്കും യഥാർത്ഥ രക്തമാണോ? അല്ല. പക്ഷെ നമ്മൾക്ക് അത് കാണുമ്പോൾ തോന്നും, അയ്യോ എങ്ങനെയാണ് രക്തം വന്നത്, നമ്മൾക്കത് കാണാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾക്ക് തോന്നും. ആ തോന്നലാണ്, അതൊരു ഇല്യൂഷനാണ്, നമ്മുടെ തോന്നൽ മാത്രമാണ്. അപ്പൊ സംശയാതീതമായിട്ടുള്ള പരമജ്ഞാനം എന്ന് പറയുന്നത് എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ്. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാവബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് എല്ലാം അറിയുന്ന ഒരാൾ നമ്മൾക്ക് പറഞ്ഞു തരണം. ഒന്നിലെ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരാൾ നമ്മൾക്ക് പറഞ്ഞു തരണം. ഇപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് അന്വേഷിക്കണം, നമ്മൾക്ക് അറിയില്ല, ഓക്കെ, അയാളെ പറ്റിയിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അയാളെ പറ്റിയിട്ട് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അയാളെ അറിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഏറ്റവും അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ അയാളുടെ സുഹൃത്തുക്കളോടോ ചോദിക്കും, അയാളുടെ ഭക്ഷണക്രമം എന്താണ്, അയാൾ എന്താ ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താണ്? അവരുമായിട്ട് ഏറ്റവും കൂടുതൽ പഴകുന്നത്, അവരെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് അച്ഛനമ്മമാരായിരിക്കും മാക്സിമം അറിയുന്നത് അല്ലെ. അപ്പൊ അവരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾക്ക് അറിവ് വേണമെന്നുണ്ടെങ്കിൽ ആരോടാണ് ചോദിക്കേണ്ടത്? ഭഗവാനാണ്. നമ്മുടെ ഓരോരുത്തരെ പറ്റിയിട്ടും ഈ ലോകത്തിലുള്ള ഏതൊരു സൃഷ്ടി വന്നു കഴിഞ്ഞാലും ആ സൃഷ്ടിയെ പറ്റിയിട്ടുള്ള പൂർണ്ണ റെക്കോർഡ് ഉള്ളത് ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലും ഭഗവാൻ അതിനു മുമ്പ് അറിയുന്നുണ്ടാവും എന്നുള്ളതാണ് ഓരോരുത്തരുടെയും. അപ്പൊ നമ്മൾക്ക് തോന്നും ആ ഭഗവാൻ എത്ര ദൂരെ ഇരിക്കുന്നതല്ല, ഇത്രയും ആൾക്കാരെ പറ്റിയിട്ട് എങ്ങനെയാണ് വിവരം വെക്കുന്നത്, അവരെ പറ്റി അറിയാവുന്നത്. അതാണ് ഭഗവാൻ. നമ്മളും ഭഗവാൻ നമ്മളെ വ്യത്യാസം അതാണ്. ഇപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ നിങ്ങളോട് ഓരോ വാക്ക് പറയുന്നുണ്ടെങ്കിലും ആ വാക്കുകൾ വരുത്തുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭഗവാനെ അറിയണം. അപ്പൊ കൃഷ്ണാവബോധ യോഗാനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെക്കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞപ്പോ എന്തൊക്കെയാണ് നമ്മുടെ ഇതില് എല്ലാ ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിയണം. അപ്പൊ നമ്മൾ ഇതില് എന്താണ് ഭഗവത്ഗീത പറയുന്ന 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഓർമ്മയുണ്ടോ? ഈശ്വര, പ്രകൃതി, കർമ്മം, പിന്നെന്താണ്? കാലം. ആർക്കും ഓർമ്മയില്ലേ? ഹരേ കൃഷ്ണ. ഒരാളുടെ ശബ്ദമില്ല ആക്ച്വലി. അപ്പൊ ഈ അങ്ങനെ 5 വിഷയങ്ങളാണ്. ഈശ്വര, പ്രകൃതി, കർമ്മം, പിന്നെന്താണ്? പിന്നെ കാലം, നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തി, പിന്നെ ജീവാത്മാവ്. അതാണ് മുഖ്യം. കാരണം നമ്മളാണത് ചെയ്യുന്നത് അല്ലെ, ജീവാത്മാവാണ്. പ്രകൃതി, കാലം, കർമ്മം. അതെ, അതാണ് മാതാജി. ആരുടെ ശബ്ദം കേൾക്കണ്ടായപ്പോ ഞാൻ വിചാരിച്ചു എല്ലാവരും ഉറങ്ങിപ്പോയോ എന്ന്. അപ്പൊ എന്തായാലും അപ്പൊ ഇതാണ്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഇതെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾക്ക് ചോദിച്ചറിയണം. ഭഗവത്ഗീതയുടെ ഈ 5 ഭഗവത്ഗീത ഡീൽ ചെയ്യുന്ന ഈ 5 കാര്യങ്ങൾ, അതിനെ കുറിച്ചുള്ള അറിവാണ് ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവരെ കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ പരമസത്യം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. അത് കഴിഞ്ഞ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത് നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? ഭൗതിക പ്രകൃതി എന്നിവയെ കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. അപ്പൊ ഇത് ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ തന്നെ ഈ അറിവ് നമ്മൾക്ക് തനിയെ ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നാരദരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. 5 വയസ്സിലാണ് നാരദര് തപസ് ചെയ്യാൻ പുറപ്പെട്ടത്. നാരദർ പരമജ്ഞാനിയായിരുന്നു അല്ലെ. അപ്പോഴേക്കും എല്ലാ വിവരങ്ങളും വന്നു കഴിഞ്ഞിട്ടായിരുന്നു. എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് തപസ് ചെയ്യാൻ പോകുന്നത്. 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഈ അറിവ് വന്നത്? അത് ഭഗവാൻ കൊടുത്തതാണ്. ദദാമി ബുദ്ധി യോഗം തം. ഭഗവാനാണ് നമ്മൾക്ക് ആ ബുദ്ധി തരുന്നത്. അതിന് വയസ്സ് നോക്കിയിട്ടല്ല, നമ്മുടെ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി നോക്കിയിട്ടാണ് അത് ലഭിക്കുന്നത്. ഇനി 2ാമത്തെ ശ്ലോകം. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യ ശേഷതഃ യജ്ഞാത്വാനേക ഭൂയോ അന്യജ്ഞാതവ്യമവശിഷ്യതേ. ജ്ഞാനം തേഹം സവിജ്ഞാനം. അപ്പൊ വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായും വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഇപ്പൊ എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് അർജുനന്?
വൈഷയിക ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതിക ജ്ഞാനം. നമ്മള് എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ശരീരം എന്താണ്? നമ്മൾക്ക് രണ്ട് ശരീരങ്ങൾ, ഇതാണുള്ളത്, രണ്ട് ഭാഗങ്ങൾ. നമ്മുടെ ദ്വന്ദ്മാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ നമ്മുടെ ബുദ്ധിയും ദ്വന്ദ്മാണ്. നമ്മൾക്ക് സുഖം തോന്നും, ദുഃഖം തോന്നും, അല്ലെ? എല്ലാം നമ്മൾക്ക് മാറ്റി മാറ്റി വന്നുകൊണ്ടിരിക്കും. അതുപോലെ ചൂടനുഭവപ്പെടും, തണുപ്പ് അനുഭവപ്പെടും. ഇതെല്ലാമാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ദ്വന്ദ്ങ്ങൾക്ക് ഉള്ളിലാണ്, ദ്വന്ദ്ങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെ? സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. അങ്ങനെ രണ്ട് ശരീരങ്ങളുണ്ടല്ലോ നമ്മൾക്ക്. അപ്പൊ അതിൽ സൂക്ഷ്മ ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവാണ് നമ്മൾ. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ സ്ഥൂല ശരീരമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇതിനെക്കുറിച്ചുള്ള അറിവ്. അതുപോലെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നതാണ് അതിനു മേലെ നമ്മൾ ജീവാത്മാവാണ്. ആ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട്. ഭഗവാനിൽ നിന്നാണ്. അതിനും പുറത്ത് ആരാളുള്ളത്? ആ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപമാണ്. ആ ഭഗവാനാണ് എല്ലാം. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. ആ അറിവ്, നമ്മളും ഭഗവാന്റെ ശാശ്വത അംശമാണ്. നമ്മുടെ ജീവാത്മാവിന് മരണമില്ല. ഈ പറയുന്നതൊക്കെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഇവിടെ വരുമ്പോ അത് ഭഗവാനെ മറന്നു പോകുന്നു? അത് എന്തുകൊണ്ടാണ്? 3 പ്രകൃതി ഗുണങ്ങൾ. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ ഉള്ളതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറൊന്നും അറിയേണ്ടതായിട്ടില്ല. സോറി. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. അപ്പൊ എന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും. ഭൗതിക പ്രപഞ്ചത്തിനെ കുറിച്ചാണ് നമ്മൾക്ക് അറിയുന്നത്. അതിന്റെ ഉള്ളിൽ ഇതിനെല്ലാം സൃഷ്ടിച്ചത്, അതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു ശക്തിയുണ്ട്, അല്ലെ? അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ടിനെ കുറിച്ചുള്ള അറിവ്, ഭൗതിക പ്രകൃതിയെ കുറിച്ചുള്ളതാണ് വൈഷയിക ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച്, അതിന്റെ പിന്നിലുള്ള ചേതനയെ കുറിച്ചുള്ളത്. ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഇവിടെ ചേതന എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവാണ്. ആ ജീവാത്മാവിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. മനസ്സിലാവുണ്ടോ? ഭൗതിക പ്രപഞ്ചം നിങ്ങൾക്ക് അറിയാം, അല്ലെ? നമ്മുടെ ശരീരം പോലും, ഈ സ്ഥൂല ശരീരം പോലും ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് എടുക്കാം. കാരണം ഭൗതിക മൂലകങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിനുള്ള ചേതന എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവ്. ആ ജീവാത്മാവിനെ ഉണ്ടാക്കിയത് ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ ഇതിനെ കുറിച്ചുള്ള, ഈ 3നെ കുറിച്ചുള്ള അറിവ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൂർണ്ണമായ അറിവായി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന്, അപ്പൊ ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇത് നമ്മളെ ഭഗവാനും നമ്മുടെ കൂടെ ഇല്ല. ഭഗവാൻ ഭഗവത്ധാമത്തിൽ പോയി കഴിഞ്ഞു, അല്ലെ? തിരിച്ചു പോയി കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് ഈ അറിവ് കിട്ടുന്നത്? അപ്പൊ ഭഗവാൻ ഇതുമാതിരി നമ്മളുടെ ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളും ഭഗവാന് തുല്യാണ്. അതുപോലെ തന്നെ പിന്നെ ആരാണ്? ഭഗവാന്റെ പൂർണ്ണ ഭക്തന്മാര്. നമ്മൾക്ക് ഇത് നേടിത്തരാനായിട്ട് അവരെ റെപ്രസെന്റേറ്റീവിനെ ഭഗവാൻ അയക്കും. അങ്ങനത്തെ റെപ്രസെന്റേറ്റീവ്സ് ആണ് നമ്മുടെ ഗുരുക്കൾ എന്ന് പറയുന്നത്, ആചാര്യന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഓരോ എന്താണ്, അവരിൽ നിന്ന് മാത്രമാണ് നമ്മൾക്ക് ഒരു സമ്പൂർണ്ണ ജ്ഞാനം നേടാനായിട്ട് കഴിയുള്ളൂ. എല്ലാത്തരം അറിവിന്റെയും ഉറവിടവും സർവത്തിനും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്ത് വേണം? ബുദ്ധി വേണം. എന്തിനുള്ള ബുദ്ധി വേണം എന്നാ പറയുന്നത് ഇവിടെ? എല്ലാത്തരം അറിവിന്റെയും ഉറവിടം, ഭഗവാനെ കുറിച്ച് അറിയാൻ ഒരു ബുദ്ധി വേണം, അല്ലെ? സർവത്തിന് കാരണഭൂതൻ, അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച്. അപ്പൊ ഭഗവാന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ അറിവിന്റെയും ഉറവിടം. കാരണം എന്താണ്? എല്ലാം വരുന്നത് ഭഗവാനിൽ നിന്നാണ്, അല്ലെ? അപ്പൊ അത് നമ്മൾ സൃഷ്ടിച്ച ഒന്നിനെ പറ്റിയിട്ടാണ് നമ്മൾക്ക് പൂർണ്ണമായ വിവരം ഉണ്ടാവുക. അത് ഭൗതിക തലത്തിൽ പറയുകയാണെങ്കിൽ അത് പൂർണ്ണമല്ല. എന്നാലും ഒരു കുട്ടിയെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ അറിയാർക്കായിരിക്കും? അവരുടെ അമ്മയ്ക്കായിരിക്കും. അച്ഛനേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണ് അറിയുക അവരുടെ ട്രേഡ്സ്, അവരെന്തൊക്കെയാണ് സ്വഭാവങ്ങൾ കാണിക്കുക, എപ്പോഴാണ് അവർക്ക് ദേഷ്യം വരിക, എപ്പോഴാണ് അവർക്ക് സങ്കടം വരിക, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് അവർ ഇഷ്ടം എന്നുള്ളതൊക്കെ അറിയുന്നത് ആർക്കാണ്? അമ്മമാർക്കാണ് പൊതുവെ അറിയുക, അല്ലെ? അത് എന്തുകൊണ്ടാണ്? അമ്മയിൽ നിന്നാണ് കുട്ടിയുടെ സൃഷ്ടി നടന്നത്. പിന്നെ അച്ഛനും അമ്മയാണ് മാക്സിമം ആ കുട്ടിയുടെ അടുത്ത് പഴകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിയെ പറ്റിയിട്ട് അറിയുന്നത്. അതുപോലെ തന്നെ അപ്പൊ എന്തുകൊണ്ടാണ്? അമ്മയിൽ നിന്നാണ് സൃഷ്ടി വന്നിട്ടുള്ളത്, ആ കയ്യിലാണ് വളർന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ അതുപോലെ ഈ ഭൗതിക ലോകമാകട്ടെ ആത്മീയ ലോകമാകട്ടെ എല്ലാം ആ ഭഗവാന്റെ കൈയിന്റെ സൃഷ്ടികളാണ്. അപ്പൊ ഓരോരുത്തരും എന്തൊക്കെ ഗുണങ്ങളാണ്? ഇപ്പൊ ഓരോരുത്തരും ജനിക്കുമ്പോഴും ഏത് ശരീരം വേണം തീരുമാനിക്കുന്നത് ഭഗവാനാണ്. എന്തൊക്കെയാണ് അവരുടെ കർമ്മഫലങ്ങൾ, ഇതിനു മുമ്പ് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എത്രയൊക്കെ പുണ്യങ്ങൾ ചെയ്തിട്ടുള്ളത്, ആ കണക്കുമുള്ളത് ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണുള്ളത്. അപ്പൊ അവർക്കാണ്
ഒരാളെ പറ്റിയിട്ട് പൂർണ്ണമായും അറിയുന്നത്. അപ്പൊ ആ കർമ്മഫലങ്ങൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ സമയത്തും അയാൾ എങ്ങനെ പ്രവർത്തിക്കുന്നുള്ളതും കൂടി തീരുമാനമാണെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനത്തെ അപ്പൊ എല്ലാ അറിവിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഈ സർവ്വത്തിന് കാരണഭൂതൻ അല്ലെ, എല്ലാ കാരണത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. അപ്പൊ വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏകലക്ഷ്യം. അപ്പൊ അതുപോലെ തന്നെ പറഞ്ഞു, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിന്റെ ഫലം പോകേണ്ടത് ആർക്കാണ്? ഭഗവാനാണ്. നമ്മൾ മറ്റു ദേവതകളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഞങ്ങളുടെ ഫലം പോലും ആർക്കാണ് പോവുക? ഭഗവാനാണ് പോവുക. കാരണം ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ഒന്നും നടത്താനായിട്ട് പറ്റില്ല. അപ്പൊ ആ ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ എന്ത് വേണം? ബുദ്ധി വേണം എന്നുള്ളതാണ് പറയുന്നത്. സർവ്വ കാരണങ്ങൾക്കും കാരണം എന്തെന്ന് അറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതെ, ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾക്ക് അറിയാം, ഇപ്പൊ എന്താണ്, പലരുടെ ലൈഫ് നോക്കിയാലും പല മാതിരിയാണുള്ളത്. അപ്പൊ എന്തുകൊണ്ട് എനിക്ക് ഇതിങ്ങനെ സംഭവിക്കുന്നു? ഞാൻ എങ്ങനെ ഈ വീട്ടിൽ ജനിച്ചു? ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ ചോദിക്കുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണുള്ളത്? ചില സമയത്താണെങ്കിൽ ഐസ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളാണ് കുറെയൊക്കെ ഉള്ളത്. കുറെ സ്ഥലത്താണെങ്കിൽ നല്ല ചൂടുള്ള സ്ഥലങ്ങളാണ്. കുറെ സ്ഥലത്ത് വന്നിട്ട് ഒരു എന്താണ് പറയുക, മിതമായിട്ടുള്ള കാലാവസ്ഥയുള്ള സ്ഥലങ്ങളുണ്ട്. പലതരത്തിലാണ്. ഇപ്പൊ ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാലാവസ്ഥയാണ് അല്ലെ. ഇതൊക്കെ എങ്ങനെയാണ് വന്നത്? ഇതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ അവസാനം എത്തുന്നത് എവിടേക്കാണ്? ഒരു ആ കാരണബോധനായിട്ടുള്ള ഭഗവാനിലേക്കാണ്. ഒരു ഭഗവാന്റെ സൃഷ്ടിയാണ് എല്ലാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് ഒന്നും അറിയാനില്ല. അപ്പൊ നമ്മൾക്കറിയാം. അപ്പൊ പിന്നെ നമ്മൾ സങ്കടപ്പെടില്ല. കാരണം എന്താണ്? എല്ലാവരുടെ ജീവിതങ്ങളിലും നോക്കിക്കഴിഞ്ഞാലും എന്താണ്, സുഖമുണ്ട്, ദുഃഖമുണ്ട്. നമ്മൾക്ക് അറിയണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പല തരത്തിലുള്ള ദുഃഖങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്, പല തരത്തിലുള്ള സുഖങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും ദുഃഖിക്കുന്നു എന്ന് പറയുന്ന ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാലും അയാളും എന്തെങ്കിലും ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾക്ക് അറിയും, നമ്മൾ ഒരുപാട് ജന്മങ്ങളായി ഇവിടെ വന്നിട്ട് നമ്മുടെ കർമ്മഫലം കൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ കർമ്മഫലം നീക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് ഭഗവത്ധാമത്തിലേക്ക് പോവാം. ഈ അറിവൊക്കെ നമ്മൾക്ക് ലഭിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും പറ്റിയും അറിയാനുണ്ടോ? ഇല്ല. പിന്നെ അറിയാൻ ഒന്നും ബാക്കിയില്ല. വേദങ്ങളിൽ മുണ്ടകോപനിഷത്ത് പറയുന്നത്, ഇത് മുണ്ടകോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും നമ്മൾക്ക് അറിയാനില്ല എന്നുള്ളത്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദാമഭി സിദ്ധാനാം കശ്ചിമ്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഇപ്പൊ അതിൽ എന്താ പറയുന്നത് എന്നറിയോ? ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. മനുഷ്യാനാം സഹസ്രേഷു ഷു. അപ്പൊ എന്താ പറയുന്നത്? ആയിരക്കണക്കിന് മനുഷ്യര്, സഹസ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആയിരക്കണക്കിന് മനുഷ്യര് എന്നെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അങ്ങനെ ശ്രമിക്കുന്ന ആളുകളില് ഒരാള് എന്താണ്, എന്തായാലും ഞാൻ ഭഗവാനെ കുറിച്ച് അറിഞ്ഞേ ഇരിക്കുള്ളൂ എന്നതിൽ അത്രയും സിൻസിയർ ആയിട്ട് പ്രവർത്തിച്ചു എന്ന് വരാം. അങ്ങനെ പൂർണ്ണത നേടിയവരിൽ ഒന്നിലേറെ അങ്ങനെ എന്നിട്ട് ഒരുമാതിരി എല്ലാം അറിയാം എന്നുള്ള ലെവലിൽ എത്തുന്ന ആളുകളെ പറ്റി നോക്കിയാൽ പോലും പൂർണ്ണമായിട്ടും ഭഗവാനെ അറിയുന്നവരാരുമില്ല. ഇവൻ ദേവതമാർക്ക് പോലും ഇപ്പൊ ഭഗവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്, അതായത് വിഷ്ണു തത്വങ്ങളല്ല കേട്ടോ പറയുന്നത്, വിഷ്ണു തത്വങ്ങൾക്ക് താഴെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ശിവദേവനാണ്. ഭഗവാൻ 64 ഗുണങ്ങളുണ്ടെന്നാണ് പറയുക. അതിൽ 60 ഗുണങ്ങളാണ് വിഷ്ണു രൂപത്തിനുള്ളത് ഭഗവാന്റെ. അത് കഴിഞ്ഞ് 56 56 എന്നാണ് എന്റെ ഇത് ക്ലാരിഫൈ ചെയ്യണം കേട്ടോ. 56 57 ആ ലെവലിലാണ് ആർക്കുള്ളത്? ശിവദേവനുള്ളത്. അതിനും താഴെയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ ലെവലിലേക്കാണ് നമ്മൾക്ക് എല്ലാ ആഗ്രഹങ്ങളും ത്യജിച്ച് പൂർണ്ണ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരാൾക്ക് ബ്രഹ്മാവിന്റെ ലെവൽ വരെ എത്താം എന്നാണ് പറയുന്നത്. അത് 53 54 ആ ലെവലാണ് വരിക. അപ്പൊ അത്രയും ഭഗവാൻ അത്രയും പെർസെന്റേജ് കുറവാണ് ആർക്ക്? ബ്രഹ്മാവിനെ എടുത്താൽ പോലും. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാന്റെ രൂപത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന ഒരാളാണ് അല്ലെ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പൂർണ്ണത നേടി. അപ്പോ ശിവദേവനെ എടുത്താൽ പോലും ഭഗവാൻ എന്താണ് അടുത്ത് ചെയ്യാൻ പോണേന്ന് അവർക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് അറിയാം അല്ലെ, ഇപ്പോ ഓരോ തവണ ഇപ്പൊ ഭസ്മാസുരൻ വന്നു കഴിഞ്ഞപ്പോ ശിവദേവൻ എന്താ ചെയ്തത്? ഭഗവാന്റെ അടുത്തേക്കാണ് പോയത് അല്ലെ. അപ്പൊ എന്തുകൊണ്ട്? അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് അടുത്ത ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന് മാത്രമാണ് എല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവുള്ളൂ. അപ്പൊ മോഹിനി രൂപത്തിൽ, അപ്പൊ ഭഗവാൻ മോഹിനി രൂപത്തിൽ വരും എന്നുള്ളത് ശിവദേവൻ അറിയായിരുന്നു? ഇല്ല. അത് ആർക്കും അറിയില്ല. ഭഗവാന്റെ ലീലകളൊന്നും ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിന് മേലെയാണ്, അചിന്ത്യമാണ്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ വയ്യ.
ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാർഷികത്തിലെ കൃഷ്ണൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനായ സർവവ്യാപിയായ കൃഷ്ണന്റെ അചിന്ത്യങ്ങളും ദിവ്യങ്ങളുമായ ഗുണങ്ങളുടെ പ്രഭാവം, ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇതാണ് 6 ഗുണങ്ങൾ കേട്ടോ. എന്തൊക്കെയാണ്? ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധഭക്തന്മാർക്കേ കഴിയുള്ളൂ. അപ്പൊ അത്രയും ശുദ്ധഭക്തന്മാർക്ക്, അവർക്കൊക്കെ ബ്രഹ്മാവിനും ഇന്ദ്രനൊക്കെ ഒരുമാതിരി എല്ലാം അറിയുന്നുണ്ടായിരിക്കും, എന്നാലും പൂർണ്ണമായി അറിയാൻ കഴിയുമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. നമ്മൾക്ക് ഒട്ടും സാധിക്കില്ല. കാരണം എന്താണ്? നമ്മുടെ അവയവങ്ങൾ അത്രയും ഇംപെർഫെക്റ്റ് ആണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിന് അപ്പോ അർജുനന് പോലും ദിവ്യ ദൃഷ്ടി കൊടുത്തിട്ടാണ് വിശ്വരൂപം കാണാൻ സാധിച്ചത്, അല്ലെ? അപ്പൊ പ്രേമപൂർവ്വം തന്നെ സ്നേഹിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. പക്ഷെ എങ്ങനെയാണ് എന്നിട്ട് ശുദ്ധഭക്തന്മാർക്ക്? അവർക്കൊന്നും ഇപ്പൊ നമ്മളുടെ അവിടെ ഇതിലെ കുറെ ശുദ്ധഭക്തന്മാർ, ആചാര്യന്മാർ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഈശ്വരനായിട്ടാണ് വന്നത്, അല്ലെ? ഭഗവാനായിട്ട്, സ്വയം ഭഗവാനാണ് വന്നത്. അപ്പൊ ആ രൂപത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് അനുഗ്രഹം തരാണ് ചെയ്തത്. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? ഇപ്പം അതിന്റെ കൂടെയുള്ള ആൾക്കാർ ശുദ്ധഭക്തന്മാർ കുറെ, ഇപ്പൊ പ്രഭുപാദ പോലും ഒരു ശുദ്ധഭക്തൻ തന്നെയാണ് ആയിരുന്നത്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്? നമ്മൾക്ക് അറിയുന്നില്ല. പക്ഷെ നമ്മളെക്കാളും എന്തെങ്കിലും പ്രത്യേകത അവർക്കുണ്ടോ? അവർക്ക് നമ്മുടെ മാതിരി 2 കണ്ണുകൾ, അവർക്കും ഇംപെർഫെക്റ്റ് സെൻസസ് തന്നെയാണുള്ളത്. പിന്നെ എന്താണ് ആചാര്യന്മാർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം? ആചാര്യന്മാർ ശുദ്ധഭക്തനായതുകൊണ്ട് ഭഗവാൻ തന്നെ വെളിപ്പെടുത്തും. ഭഗവാൻ അവരെ മനസ്സിൽ ഒരു സ്വപ്നത്തിലോ അങ്ങനെ വന്ന് അവർക്ക് ദർശനം കൊടുക്കും. അതുപോലെ അവർ ധ്യാനിക്കാനായിട്ട് ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലി കണ്ണടയ്ക്കുമ്പോൾ ഭഗവാന്റെ രൂപം തനിയെ തെളിഞ്ഞു വരും അവരുടെ ഉള്ളില്. അതുപോലെ തന്നെ ഭഗവാൻ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കും സ്വപ്നത്തിൽ കൂടെ വന്നിട്ട്, ഇന്നമാര് ചെയ്യണം എന്നുള്ളത്. നമ്മൾ ആ ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ പ്രേമപൂർവ്വം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തണം. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ കനിയണം, വേറെ ഒരു മാർഗവും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഗുരുവിനിൽ ത്രൂ നമ്മൾ ഭഗവാനിലേക്ക് സമീപിക്കണം എന്ന് പറയുന്നത്. കാരണം ഗുരു എന്ന് പറയുന്നത് ഭഗവാൻ അത്രയും ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാർ, നമ്മളെ ഏറ്റവും വിശ്വാസമുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മളൊരു കൺസിഡറേഷൻ കൂടുതൽ വരും, അല്ലെ? അപ്പൊ അതുപോലെയാണ് ഭഗവാന്റെ അടുത്ത്. അതുകൊണ്ടാണ് അപ്പൊ ഗുരുവിന് കൂടുതൽ എന്താണ്, കാരുണ്യാണ്. അപ്പൊ എന്താണ് ഗുരുവിന്റെ എന്താണ് നിശ്ചയം? എങ്ങനെയെങ്കിലും ഇവരെ ഭഗവാന്റെ അടുത്ത് എത്തിക്കണം, എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ആ ഗുരുവിന്റെ മനോഭാവം ഉണ്ടാവുക, ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ഗുരുവിന്റെ. അപ്പൊ എന്താണ് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത് കൃഷ്ണനാണ്. അതുപോലെ തന്നെ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. നമ്മൾ പുറത്തിരുന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എത്ര സ്പെക്കുലേഷൻ നടത്തി കഴിഞ്ഞാലും, എത്ര വിനിമയങ്ങൾ നടത്തി കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. നമ്മളിപ്പോ പലപ്പോഴും പല കഥകളും കേൾക്കാറുണ്ടല്ലേ, ഗുരുവായൂരപ്പനെ പറ്റിയിട്ട് പലരും എഴുതാറുണ്ട്, അങ്ങനത്തെ അനുഭവം ഉണ്ടായി, ഇങ്ങനത്തെ അനുഭവം ഉണ്ടായി. എന്തുകൊണ്ട്? അപ്പൊ നമ്മൾക്ക് തോന്നും അവര് വെറുതെ പറയുന്നത്. അങ്ങനെയല്ല. ശരിക്കും ഭഗവാനോട് കാരുണ്യം തോന്നിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾക്ക് ആ സാക്ഷ്യം കാണിച്ചു തരും. ഭൂമിരാപ്പോനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മള് എന്താണ് ആദ്യത്തെ ഇത് നമ്മൾക്ക് പറഞ്ഞു തരാണ്, ഭൗതിക പ്രകൃതി എങ്ങനെയാണുള്ളത്, നമ്മുടെ ശരീരം എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. ആത്മാവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ സ്ഥൂല ശരീരത്തെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയാൻ തുടങ്ങുന്നത് കേട്ടോ. ഭൂമി രാപ്പോന ലോ വായു ഖമ്മനോ ബുദ്ധി രേവജ. അപ്പൊ എന്റെ ഭിന്നമായ ഈ ഇതില് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. അപ്പൊ നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് നമ്മൾക്ക് വീണ്ടും നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതിലുണ്ടാവുക. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്. അതിന്റെ ഒപ്പം എന്താ വരുന്നത്? അല്ല, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരമാണ് ഇതിന്റെ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ വരുന്നത്. ഇത് രണ്ടുമുണ്ട്. എന്താണ് പഞ്ചഭൂതങ്ങളും എന്താണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത് നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ വരുന്നതുമാണ്. അങ്ങനെ അപ്പൊ പിന്നെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എല്ലാം അടങ്ങുന്നതാണ്. അതില് ഈ നമ്മുടെ അഹങ്കാരം, മനസ്സ്, ബുദ്ധി എന്ന് പറയുന്നത് 3 പ്രകൃതി ഗുണങ്ങൾക്ക് അധീനമാണ്. അത് മനസ്സിലാക്കുക. അതിനെയാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ ബാധിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി എന്ന ശ്ലോകം ഇത് കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ടാവുക. അല്ല, പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി പൂർണ്ണരൂപ വിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു കൃഷ്ണന്റെ. അപ്പൊ ഇനി നമ്മള് സൃഷ്ടിയെ കുറിച്ചിട്ട് പറയാം കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു പ്രപഞ്ച സൃഷ്ടി ഉണ്ടാവുന്നത്? നമ്മൾ പഠിച്ചതാണ്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഈ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നത് ആരാണ്?
ഓർമ്മയുണ്ടെങ്കിൽ ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറയൂ. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? ഏതാണ് 3 വിഷ്ണു രൂപങ്ങൾ? നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മഹാവിഷ്ണു പേരെന്താണ്? കാരണോദക സായി വിഷ്ണു. ആദ്യം കാരണകോശത്തില് കാരണോദക സായി വിഷ്ണു വരാനുള്ളത്. ആ വിഷ്ണുവിന്റെ കൂടെ നമ്മൾക്ക് അനന്തശേഷന് ഇല്ല കേട്ടോ. അനന്തശേഷന് ഇല്ലാത്ത വിഷ്ണുവാണ് കാരണോദക സായി വിഷ്ണു എന്ന് പറയുന്നത്. അതുപോലെ ലക്ഷ്മി ദേവി ഉണ്ടാവില്ല. അപ്പൊ ആ കാരണോദക സായി വിഷ്ണു ആണ് ഈ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചത്. അപ്പൊ അതെങ്ങനെയാണ് ആ പ്രപഞ്ചങ്ങൾ വന്നത്? ആ കാരണോദക സായി വിഷ്ണുവിന്റെ എന്താണ് രോമകൂപങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചങ്ങൾ വന്നത്. അപ്പൊ ഈ പ്രപഞ്ചങ്ങൾ എന്താണ്? ആ കാരണ ഓഷ്യനിലാണ് കാരണോദക സായി വിഷ്ണു ശയിക്കുന്നത്. അതിലെന്താണ് ഈ പ്രപഞ്ചങ്ങളൊക്കെ എങ്ങനെയാണുള്ളത്? ഓരോ കുമിളകൾ മാതിരി ആണ് ഈ പ്രപഞ്ചങ്ങളൊക്കെ നിറയെ. അതും അത്രയും ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളാണ് ഓരോ നിമിഷത്തിലും ഉണ്ടാവുക അല്ലെ? ഓരോ രോമകൂപങ്ങളിൽ നിന്നും വരെയല്ലേ? അപ്പൊ എപ്പോഴാണ് ആ ഭഗവാൻ ഉച്ഛ്വസിക്കുമ്പോൾ, ശ്വസിച്ചു കഴിഞ്ഞ് ഉച്ഛ്വസിക്കുന്ന സമയത്താണ് ഈ പ്രപഞ്ചങ്ങളൊക്കെ പുറത്തു വരുന്നത്, ഈ കാരണോഷ്യനിൽ വരുന്നത്. അതിൽ ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ആര് വരും? ഈ എന്താണ് കാരണോദക സായി വിഷ്ണുവിന്റെ രൂപവിസ്തരണമായിട്ടുള്ള ഗർഭോദക സായി വിഷ്ണു. ആ അപ്പൊ ഈ ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഒരു 7 ലെയർ ഉണ്ട്. ആ 7 ലെയറിലാണ് നമ്മുടെ ഇതൊക്കെ വരുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ വരും, മനസ്സും അഹങ്കാരവും വരുന്നുണ്ട് അവിടെ. ഓക്കെ. അപ്പൊ അതിന്റെ ഉള്ളിൽ എന്ന് പറയുന്നത് എല്ലാം ഇരുട്ടായിരിക്കും. ഗർഭോദക സായി വിഷ്ണു ആദ്യം വരുമ്പോ ആ ഗർഭോദക സായി വിഷ്ണു ആണ് ഈ പ്രപഞ്ചത്തിന്റെ വൈവിധ്യം ഉണ്ടാക്കുന്നത്. നമ്മളുടെ ഈ എല്ലാം, അതായത് മലകൾ എല്ലാം നമ്മൾ കാണുന്നല്ലാണ്ടല്ലോ, അതെല്ലാം കൊണ്ടുവരുന്നത് ആരാണ്? ഗർഭോദക സായി വിഷ്ണുവിൽ നിന്നാണ് വരുന്നത്. അത് കഴിഞ്ഞ് അപ്പൊ ഗർഭകോശയിലാണ് ഗർഭോദക സായി വിഷ്ണു ശയിക്കുന്നത്. ആ ഗർഭകോശം എന്ന് പറയുന്നത് ഭഗവാന്റെ ദേഹത്തിൽ നിന്ന് വന്ന് തന്നെ ജലമാണ്. അതിൽ പകുതി പ്രപഞ്ചം നിറയ്ക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും എന്താ പറയുന്നത്? ആ സൃഷ്ടികൾ അതോടൊപ്പം വരും. നമ്മുടെ ഈ മേലത്തെ എന്താണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്, ആ സൂക്ഷ്മ ശരീരത്തിലേക്ക് എന്നിട്ട് ആരാണ് വരുന്നത്? ആ ജീവാത്മാവ് എന്നുള്ള നമ്മുടെ ആ രൂപങ്ങൾ ആരാണ് സൃഷ്ടിക്കുന്നത്? ഗർഭോദക സായി വിഷ്ണു. ആരിൽ ത്രൂ? ഗർഭോദക സായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ആര് വരുന്നു? ബ്രഹ്മാവ് വരുന്നു. ആ ബ്രഹ്മാവിൽ നിന്നാണ് ഈ രണ്ടാമത് സെക്കൻഡറി സൃഷ്ടികളൊക്കെ വരുന്നത്, ജീവസൃഷ്ടികൾ വരുന്നത്. അപ്പൊ ആ ജീവസൃഷ്ടികളിലേക്ക് ആര്? ക്ഷീരോദക സായി വിഷ്ണു ആരായിട്ട് വരുന്നു? പരമാത്മാവായിട്ട് വരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായോ? എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായോ? കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അതാണ് 3 വിഷ്ണു രൂപങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ. ഇനി ആദ്യത്തേത് മഹാവിഷ്ണു. മഹത്തത്വം എന്ന് സമഗ്ര പ്രപഞ്ചശക്തിയെ സൃഷ്ടിക്കുന്നു. മഹത്തത്വം എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ 16 മൂലകങ്ങൾ നമ്മൾ പറയൂലോ. ഏതൊക്കെയാണ് അത് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും? 24 മൂലകൾ കൊണ്ടാണ് ഈ മഹത്തത്വം എന്ന് പറയുക നമ്മള്. അതിൽ ആദ്യത്തെ 16 ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാ? പഞ്ചഭൂതങ്ങള്, പിന്നെന്താ പറയുക അതില്? കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നത്. അങ്ങനെ 20 വരും. അത് കഴിഞ്ഞിട്ടാണ് എന്ത് പറയാ? മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളത് ചേരും. അതിൻ്റെ ഒപ്പം 3 പ്രകൃതി ഗുണങ്ങൾ. ഇങ്ങനെയാണ് 24 മൂലങ്ങൾ പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? മഹത്തത്വം എന്ന് പറഞ്ഞത് എന്താണ്? എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? ആർക്കും ഓർമ്മയില്ലേ? ഹരേ കൃഷ്ണ. എന്തൊക്കെയാ മഹത്തത്വം എന്ന് പറഞ്ഞത്? പഞ്ചഭൂതങ്ങൾ. ആദ്യത്തെ നമ്മുടെ അത് വരുന്നുണ്ട്. 5 കർമ്മേന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, കയ്യ്, കാല്, അത് വരുന്നത്. പിന്നെ ജനനേന്ദ്രിയങ്ങൾ ഇത് വരുന്നുണ്ടല്ലോ. അങ്ങനെ 5 കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെന്താ വരുന്നത്? ജ്ഞാനേന്ദ്രിയങ്ങൾ, നമ്മുടെ കണ്ണ്, മൂക്ക്, അങ്ങനെ വരുന്നില്ലേ? അത് വരുന്നത്. അതിന്റെ ഒപ്പം പിന്നെ വരുന്നത് എന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങൾ വിഷയീഭവിക്കുന്നത്, കാഴ്ച, കേൾവി, അതൊക്കെ വരുന്നു. ഓക്കെ. അപ്പൊ 20 ആയോ? അത് കഴിഞ്ഞ പിന്നെ എന്താ വരിക? മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അത് വരുന്നുണ്ട് അല്ലെ? അതിനൊപ്പം 3 പ്രകൃതി ഗുണങ്ങളും കൂടി വരും. ഓക്കെ. അങ്ങനെയാണ് മഹത്തത്വം. അതാണ് മഹാവിഷ്ണു. അപ്പം ഈ മഹത്തത്വത്തിന് ഉണ്ടാക്കുന്നത് ആരാണ്? മഹാവിഷ്ണു. ഓക്കെ. അപ്പൊ എല്ലാം ഈ ഇതിൽ നിന്നാണ് വരുന്നത് അല്ലെ? ഇതുകൊണ്ടല്ലേ നമ്മുടെ സൃഷ്ടികളൊക്കെ വരുന്നത്, ഓരോ ജീവജാലങ്ങളും വരുന്നത്. ഇനി ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഗർഭോദക സായി വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. ആ രൂപം നമ്മൾക്ക് തരുന്നത് ആരാണ്? നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഘടനയുണ്ടല്ലോ ജീവജാലങ്ങൾക്ക്. അത് തരുന്നതാണ് ഗർഭോദക സായി വിഷ്ണു എന്ന് പറയുന്നത്.
ആ ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നാണ് എന്ത് വിസ്തരണമാണ് ആര്? ക്ഷീരോദകസായി വിഷ്ണു. അത് സർവപ്രപഞ്ച വ്യാപ്തമായ പരമാത്മാവാണ്. എല്ലാവരുടെയും ഹൃദയത്തില് ആരായിട്ട് വരുന്നു? പരമാത്മാവായിട്ട് വരുന്നു ക്ഷീരോദകസായി വിഷ്ണു. ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി അപ്പൊ എന്താ മനസ്സിലായത്? കാരണോദകസായി വിഷ്ണുവിന്റെ വിസ്തരണമാണ്, അംശമാണ് ഗർഭോദകസായി വിഷ്ണു. ഗർഭോദകസായി വിഷ്ണുവിന്റെ അംശമാണ് ക്ഷീരോദകസായി വിഷ്ണു. അപ്പൊ കാരണോദകസായി വിഷ്ണുവിന്റെ അംശാംശമാണ് ആര്? ക്ഷീരോദകസായി വിഷ്ണു എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഭഗവത് ശക്തികളൊന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. അത് നമുക്കറിയാലോ. ഭൂമിയിൽ ഗന്ധം വരും, അല്ല ഭൂമിയിൽ വരുമ്പോ എല്ലാം വരും. ഇനി ജലം എന്ന് പറയുമ്പോഴോ അതിനൊരു രസമുണ്ട്, രുചിയുണ്ട് അല്ലെ? അതുപോലെ അതായത് സ്പർശം, രൂപം, ശബ്ദം. ഏറ്റവും ആദ്യം എപ്പോഴും വരുന്നത് ശബ്ദമാണ്. നമ്മളെ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോഴും ഒരു കുട്ടിയിലേക്ക് ആദ്യം വരുന്നത് ശബ്ദമാണ്. അതുപോലെ നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ അവസാനം വിട്ടു പോകുന്നതും ശബ്ദമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ശ്രുണുവും ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ടാണ്. അപ്പോ ശബ്ദം, ആകാശത്തിൽ നിന്ന് ശബ്ദം, ആകാശത്തിന്റെ അവിടെ നിന്നാണ് നമ്മുടെ ഇത് തുടങ്ങുക കേട്ടോ, വരുന്നത്. ശരിക്കും ഇത് ഭാഗവതത്തിൽ വിസ്തരിച്ചു വരും. പിന്നീട് നിങ്ങൾ ഭാഗവതം പഠിക്കുമ്പോൾ ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് അടുത്ത എന്താണ്? വായു എന്ന് പറയുമ്പോൾ എന്താണ്? ആ കാറ്റിന് ശബ്ദമുണ്ട്, സ്പർശമുണ്ട് അല്ലെ? അത് അഗ്നി എന്ന് പറയുമ്പോഴോ അഗ്നിയുടെ രൂപം കാണാം, അതുപോലെ അഗ്നിയുടെ കത്തുന്ന ശബ്ദം നമ്മൾക്ക് കേൾക്കാം, അതുപോലെ സ്പർശം എല്ലാം അതിൽ വരും അല്ലെ? പൊള്ളില്ലേ നമ്മൾക്ക്? അതുപോലെ അത് കഴിഞ്ഞ രസം, ജലമാകുമ്പോ അതിന്റെ രസം കൂടി ചേർന്ന് വരും. ഈ 4 ഗുണങ്ങൾ ഒരുമിച്ച് വരും. ഭൂമിയിൽ വരുമ്പോ ഗന്ധത്തോടൊപ്പം എല്ലാം ചേർന്നിട്ടാണ് ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ എന്നിവയുടെ പ്രത്യക്ഷീഭാവങ്ങളാണ് ഈ മഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. അപ്പൊ എല്ലാം സൃഷ്ടി എന്ന് പറയുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളുടെ ധ്രുവാണ് എല്ലാം നടക്കുക. ഓക്കെ, ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. ഇതിനെയാണ് നമ്മൾ പുരുഷാവതാരങ്ങൾ എന്നാണ് പറയുക. എന്താ പറയുക? പുരുഷാവതാരങ്ങൾ. മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്കും പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഏതൊന്നിനെയും മൂലകാരണമായ കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മളുടെ ഇതിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ അറിയാത്തത് കൊണ്ടാണ് നമ്മൾക്ക് എന്ത് തോന്നുന്നത്? ഭൗതിക ആഗ്രഹങ്ങൾ വരുന്നത്. അപരേയമ്യതസ്ത്വന്യാം പ്രകൃതിം വിധി മേ പരാം ജീവഭൂതാമഹാബാഹോ ഏതം ധാര്യ തേജ. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് എന്താണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയാണ്. മനസ്സിലാക്കണം. കഴിഞ്ഞ തവണ എക്സാം എടുത്തപ്പോ പലരും തെറ്റിച്ചതാണ് അത്. ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. നമ്മളെന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അപ്പൊ ഉത്കൃഷ്ട ശക്തിയാണ് എന്തെന്ന്? ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും. അപ്പൊ ഈ നമ്മളെ എല്ലാ ജീവഗണങ്ങളും എങ്ങനെയാണ് ജീവിക്കുന്നത്? ആ പ്രകൃതി ശക്തികളെ ഉപയോഗിച്ചിട്ടാണ് ജീവിക്കുന്നത് അല്ലെ? അപ്പൊ എന്താ പറയുന്നത്? ഈ ജീവഗണങ്ങൾ അധമ ശക്തിയെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ് കേട്ടോ, പെട്ടെന്ന് അതൊരു നമ്മൾ എത്രാമത്തെ ശ്ലോകത്തിലായിരുന്നു ഇരുന്നത്? 6 5. അതിന് ഈ ശ്ലോകമാണ്. ഏതാദ്യോനീനി ഭൂതാനി സർവാണിത്യുപതാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തത. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉദ്ഭവവും വിനാശവും ഞാൻ തന്നെ നിശ്ചയമായും അറിയുക. അപ്പൊ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ, അപ്പൊ ഈ ലോകത്ത് 2 തരത്തിലുള്ള സൃഷ്ടികളേ ഉള്ളൂ, അല്ല ശക്തികളേ ഉള്ളൂ. ഒന്ന് അധമശക്തി, ഒന്ന് ഉത്കൃഷ്ട ശക്തി. ഇത് രണ്ടും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഉദ്ഭവം വിനാശം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാത്തിന്റെയും ഉദ്ഭവം ഭഗവാനാണ്. മത്ത പരതരം നാന്യ കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മത്തപരതരം നാന്യ കിഞ്ചിതസ്തി ധനഞ്ജയ. അപ്പൊ എന്താ ഈ ഒരു മാലയിലെ മുത്തുകൾ കോർക്കുമ്പോ ആ മണികൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അല്ലെ? ഒരു മാലയായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലെ? ഒരുമിച്ച്. പക്ഷെ ഓരോന്നും ഇൻഡിവിജ്വൽ ആണ്. ഓരോ മണി വേറെ വേറെ അല്ലേ ശരിക്കും പറഞ്ഞാല്?
പക്ഷെ നമ്മൾ കാണുന്നത് എങ്ങനെയായിട്ടാണ്? ഒരു മാലയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ മാലയുടെ ഉള്ളില് കോർത്തിരിക്കുന്ന ആ നൂലിന് നമ്മൾക്ക് എപ്പോഴെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾക്ക് അറിയാം ആ മാല കാണുമ്പോൾ എന്താണ്? ഏതോ ഒരു അതിന് പിന്നിൽ എന്തോ ഉണ്ട് അതിനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് നമ്മൾക്ക് അറിയാം. കാരണം ഒരു മണികൾ തന്നെയായിട്ട് അങ്ങനത്തെ ഒരു രൂപത്തിൽ നിൽക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള കോടാനുകോടി ഗ്രഹങ്ങളും എന്താണ് നമ്മൾ അങ്ങനെ ഒരുപാട് നക്ഷത്രങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ കാണും അല്ലേ? അങ്ങനത്തെ അതെല്ലാം ഗ്രഹങ്ങളായിട്ടാണ് നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിൽ ഉണ്ടാവുക. അപ്പൊ ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. എന്നാൽ അതിന്റെ പിന്നിൽ അതെല്ലാം എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്നത്? നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളിപ്പോ ഭൂമിയിൽ നിന്ന് പോയ ആൾക്കാർ ഭൂമിയെ കാണുന്നത് എങ്ങനെയാണ്? ഒരു എയറിൽ നിൽക്കണ മാതിരിയല്ലേ നമ്മൾ ഓരോന്നിനും കാണുന്നത്. ഇപ്പൊ നമ്മൾ ആകാശത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആകാശം എന്ന് പറയുമ്പോൾ ചുറ്റും എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും നമ്മൾ ചന്ദ്രനെ കാണുന്നു. ഓക്കെ, ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾ ഒരു വട്ടമായിട്ട് ആകാശത്തിൽ കാണുന്നുണ്ട്. അതിന് ചുറ്റും അതിനെ പിടിച്ചു നിർത്താനായിട്ട് എന്തെങ്കിലും നമ്മൾക്ക് കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എങ്ങനെ നിൽക്കുന്നു? എല്ലാ മതത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ രാവിലെ സൂര്യൻ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്, ചന്ദ്രനാവട്ടെ, അങ്ങനെ ഇതെല്ലാം എങ്ങനെ നടക്കുന്നു? എല്ലാത്തിന്റെയും ഇപ്പൊ നമ്മൾ ഇതിന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിസ്തരിച്ച് പറഞ്ഞതാണ് ഭൂമിക്ക് ഒരു അച്ചുതണ്ട് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും. അതെല്ലാം സാങ്കല്പികങ്ങളാണ്. നമ്മളെല്ലാം സാങ്കല്പികം എന്നാ പഠിക്കുക. പക്ഷെ അത് എങ്ങനെയാണ് അത് സാങ്കല്പികമായിട്ടുള്ള ഒരു സാധനം ഉണ്ടാവുന്നത്? ഒന്നുമില്ലാത്തതിന് നമുക്ക് സാങ്കല്പികം എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തോ ഒന്ന് ഉണ്ട്, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? ഭൂമി നിൽക്കുന്നത് അച്ചുതണ്ട് ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് സാങ്കല്പികമാണ്. സാങ്കല്പികം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഭഗവാൻ. കാരണം ഭഗവാനാണ് പിടിച്ചു നിർത്തിയിട്ടുള്ളത്, നമ്മളല്ല. നമ്മൾക്കറിയാം. അപ്പൊ ഈ ഭൂലോകത്ത് കാണുന്ന ഏത് ഇതും സൃഷ്ടിയുമല്ല അതിനെ താങ്ങി നിർത്തിയിട്ടുള്ളത്, വേറെന്തോ ആണ്. ആ എന്തോ ഒന്ന് എന്നുള്ളത് അറിയുന്നതാണ് ഭഗവാൻ. ഭഗവാനാണ് എല്ലാത്തിനെയും. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നിയമങ്ങളിൽ എപ്പോഴും തെറ്റ് പറ്റുന്നില്ല. എല്ലാം അതേ സമയത്ത് ഉദിക്കുന്നു, അതേ സമയത്ത് കാലാവസ്ഥ മാറുന്നു. എല്ലാം നമ്മൾ മൺസൂൺ എന്ന് പറഞ്ഞാൽ ഏകദേശം അതേ സമയത്ത് തന്നെയാണ് എല്ലാ വർഷവും മൺസൂൺ വരുന്നത് അല്ലെ? അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അവിടെ എല്ലാം അതതുമാതിരി ചിട്ടയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു ദിവസം ഭൂമി 2 ദിവസം ഞാൻ സൂര്യൻ ഉദിക്കുന്നില്ല, സൂര്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ നമ്മൾക്ക് ഇരിക്കാൻ പറ്റും, ഒരാളും ജീവിക്കില്ല അല്ലെ? പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ എത്രയോ സ്മെല്ല്, എത്രയോ ജീവജാലങ്ങൾ ഒടുങ്ങുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ ഒരു ദിവസത്തില്. ആ തരത്തിൽ ആലോചിച്ച് നോക്കാം. അതിനൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭൂമിയിൽ കുഴിച്ചിടുന്നു അല്ലെങ്കിൽ കരിക്കുന്നു, എന്തെങ്കിലും ചെയ്യുന്നു. ഇത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് അതിന്റെ ഒരു എലി ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഒരു എലി ചത്തു എന്ന് വിചാരിക്കൂ, അതിനെ നമ്മൾ പുറത്ത് കൊണ്ടുപോയിടുകയാണ്. അതിന്റെ സ്മെല്ല് നമ്മൾ ഒരു 2 ദിവസം അത് അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിലും വീട്ടിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. പക്ഷെ അത് പുറത്ത് കൊണ്ടുപോയിടുകയാണെങ്കിലോ അടുത്ത ദിവസം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അടുത്ത 2ാമത്തെ ദിവസം ആകുമ്പോഴേക്കും അതിന്റെ സ്മെല്ല് മുഴുവൻ പോയി കഴിഞ്ഞാൽ അത് ശുദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും പവറാണ് അല്ലേ എന്താണ് സൂര്യന്റെ ആ രശ്മികൾക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം നോക്കി നടത്തുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാം അതേ സ്ഥാനത്ത് നിർത്തുന്നതും ഭഗവാനാണ്. അപ്പൊ എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഭഗവാനിൽ നിന്നാണ്, ഭഗവാനാണ് ചേർത്ത് നിർത്തുന്നത് എന്ന് മനസ്സിലാക്കണം. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവത്ഗീത സിദ്ധാന്തിക്കുന്നത്. ഈ ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ ആണ് ഈശ്വര. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദമൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ്. ഈ ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ ഈശോപനിഷത്തിലെ ഒരു ശ്ലോകമാണ് കേട്ടോ. തുടക്കത്തില് എല്ലാം ഭഗവാനാണ്, സച്ചിദാനന്ദ വിഗ്രഹനാണ് എന്നുള്ള ഒരു ശ്ലോകമാണിത്. അതുപോലെ എന്താണ്? എല്ലാം ആദിദേവനാണ് അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ആദ്യം വന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആനന്ദസാഗരം, അതിന് മേലെ ഒരു സന്തോഷം നമ്മൾക്ക് ഉണ്ടോ? ഇല്ല. സച്ചിദാനന്ദമൂർത്തി, ഇപ്പൊ സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയുന്നതും ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ. ആദ്യത്തെ ജീവാത്മാവ് എന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. അപ്പൊ നമ്മളുടെ ഈ ലോകത്തിൽ വെച്ച് നമ്മൾ ഏറ്റവും ശ്രേഷ്ഠം നമുക്ക് എന്ത് പറയാം? ബ്രഹ്മാവിനെ പറയാം. എന്തുകൊണ്ടാണ്? ഭഗവാനിൽ നിന്ന് നേരിട്ടുള്ള സൃഷ്ടിയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നതിന് മാത്രമേ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയൂ. അപ്പൊ ആ ഭഗവാനെ അറിഞ്ഞ് ആ ഭഗവാന് ഭക്തി സേവനങ്ങൾ ചെയ്ത് ആ ഭഗവത് ധാമത്തിലേക്ക് പോവാന്നുള്ളത് എങ്ങനെയാണ്? ആ ഭഗവാനെ അറിഞ്ഞാൽ മാത്രമാണ്. ഒരാളെ പറ്റി അറിഞ്ഞാൽ മാത്രമാണ് അവർക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾക്കറിയാം, അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം നമ്മൾക്കറിയാം അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞ ആൾക്കാർക്ക് മാത്രമാണ് ഈ എന്താണ് മരണം, ജന്മ, മൃത്യു, ജരാവ്യാധി അതിന്റെ മേലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി സൂരയോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജലത്തിലെ രസം ഞാനാണ്. ജലത്തിന്റെ രസം നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഭഗവാന്റെയാണ് എല്ലാ ശക്തിയും. ജ്ഞാനശക്തി, ക്രിയാശക്തി എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ വെള്ളത്തിന്റെ ക്രിയാത്മക തത്വം എന്ന് പറഞ്ഞാല് ഇപ്പോ ഒന്ന് ആലോചിക്കൂ. എന്താ വെച്ചാൽ നമ്മള് ഒരു സാധനം കഴിക്കണമെങ്കിൽ നമ്മൾ എന്തും നമ്മൾക്ക് ആ സ്വാദ് അറിയുന്നത് വെള്ളം ചേരുമ്പോഴാണെന്നാണ് പറയുന്നത്. നമ്മുടെ വായ അങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കാൻ നിൽക്കും, നമ്മൾക്ക് ആ സലൈവ ഇല്ലാന്ന് നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നമുക്ക് രുചിച്ച് കഴിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. നമ്മളുടെ നമ്മൾ എത്ര മധുരമുള്ള സാധനം ആണെങ്കിലും എത്ര ഇതുള്ള സാധനങ്ങൾ, എരിവുള്ള സാധനം, നമുക്ക് ഇഷ്ടമുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും ആ വായയുടെ ആ രസം ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്. ആ സലൈവ നമ്മൾ അതിനോട് ചേരുമ്പോഴാണ് അതിന്റെ രുചി നമ്മൾക്ക് അറിയുന്നത്. അപ്പൊ ഒരു രുചി എന്ന് പറയുന്നത് ആ വെള്ളം ചേരുമ്പോഴാണെന്നാണ് പറയുന്നത്. അത്രയും ഡ്രൈ ആയിട്ടുള്ള ഏത് സാധനത്തിനും രുചി ഉണ്ടാവില്ല അത്ര. എന്നുവെച്ചാൽ വെള്ളം ഇല്ലെങ്കിൽ, വെള്ളം ഒരു സാധനത്തിൽ നിന്ന് നീക്കി കഴിഞ്ഞാൽ അതിന് രുചി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതാണ് വെള്ളത്തിന്റെ രുചി, വെള്ളത്തിന്റെ ക്രിയാത്മക തത്വം. ഇനി സൂര്യചന്ദ്രന്മാരുടെ പ്രകാശപൂരങ്ങൾ, അതുപോലെ ഭഗവാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സൂര്യപ്രകാശത്തിന്റെ ഇത് ആലോചിച്ച് നോക്കൂ, ശക്തി ആലോചിച്ച് നോക്കൂ. ഈവൻ വിസർജ്യ വസ്തുക്കളെ പോലും അത് ശുദ്ധീകരിച്ച് ആ ലെവലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ആ ഒരിത് സൂര്യപ്രകാശം ഇല്ലാന്ന്, ആ സൂര്യപ്രകാശത്തിന് ഇത് വരുമ്പോ ഒരു താമരപ്പൂ വിരിയുന്നു, അല്ലെ? ആ താമര വിരിയുന്നത് എങ്ങനെയാണ്? ആ ഒരു രശ്മി കിട്ടുമ്പോ തന്നെ ആ താമര വിരിയാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ആമ്പൽപ്പൂവാണെങ്കിലോ, ചന്ദ്രരശ്മി വരുമ്പോൾ സൂര്യൻ അസ്തമിച്ച ചന്ദ്രരശ്മികൾ വരുമ്പോഴാണ് ആമ്പൽ വിരിയുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത്, അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതാണ് സൂര്യചന്ദ്രന്മാരുടെ പ്രകാശപുരങ്ങൾ, അതിന്റെയൊക്കെ ശക്തി. അതുപോലെ വെജിറ്റബിൾസ്, ഓരോന്നിന്റെയും ഇത് അതീന്ദ്രിയ നാദമാകുന്ന ഓംകാരം, അത് ഭഗവാന്റെ ശബ്ദമാണെന്നാണ് പറയുന്നത്. അതുപോലെ എല്ലാം നമ്മളുടെ വേദങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഓം വെച്ചിടാൻ തുടങ്ങുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നമഃ, നമ്മളങ്ങനെ പറയൂലോ. അതെല്ലാം ഓമാണ്. അതെന്താണ്? ഭഗവാന്റെ റെപ്രസെന്റേഷൻ ആണ്. ഈ വിശ്വവ്യാപ്തമാണ് കൃഷ്ണാബോധത്തിന്റെ മണ്ഡലം. ഈ ആബോധം ഉദിച്ചവർ അനുഗ്രഹീതരാകുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഭൂമിയുടെ ഗന്ധം നമ്മൾ പറയും. ഇപ്പൊ നമ്മളുടെ ഓരോന്നിന്റെയും ആ ഇതുണ്ടല്ലോ, രുചി എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്? ശരിക്കും നമ്മുടെ വിത്ത് നമ്മൾ പാകുന്നു, അല്ലെ? വിത്ത് പാകി അത് മുളച്ചിട്ടാണ് ഓരോ ചെടികളും വരുന്നത്. അപ്പൊ ആ ചെടികൾ വരുമ്പോ ആ വിത്തുകൾ മുളയ്ക്കുന്നതോട് കൂടിയിട്ട് വിത്തിന്റെ കൂടെ അത് ഈ ഭൂമിയിൽ നിന്നുള്ള ആ രസങ്ങൾ അത് വലിച്ചെടുക്കുന്നതാണ് പറയുന്നത്. അതിന്റെ കൂടെ വരുന്നതാണ് ഇത്ര. അതുകൊണ്ടാണ് ആ ഫ്രൂട്ട്സിന് പല പല രുചികൾ, പല പല നിറങ്ങൾ എല്ലാം വരുന്നത്. എല്ലാം ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഭഗവാനാണ്. അപ്പൊ ഇതെല്ലാം അറിയുമ്പോ എന്ത് നമ്മൾക്ക് തോന്നണം? ഭഗവാനാണ് തോന്നണം, അല്ലെ? ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരാളുടെ ഒരു ഡ്രസ്സ് കിടക്കുന്നു വിചാരിച്ചോളൂ. ആരുടെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മുടെ മകൻ ഇപ്പോ കോളേജിൽ പോയി കാണുക, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോയി കാണുക എന്നുണ്ടെങ്കിൽ അവർ ഡ്രസ്സ് കിടക്കണം കാണുമ്പോൾ പറയും, നമ്മൾക്ക് ഓർമ്മ വരുമല്ലോ, ഓ ഇത് അവന്റെ ഡ്രസ്സാണ്, അവന് ഓർമ്മ വരും, അല്ലെ? ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഒരു പുസ്തകം ഇരിക്കണമെങ്കിൽ ഇത് ആ കുട്ടിയുടെ പുസ്തകമാണ്, അല്ലെങ്കിൽ വേറെ മകളുടെ ആണെങ്കിൽ മകളുടെ അത് കണ്ടുകഴിഞ്ഞാൽ മകളെ ഓർമ്മ വരും. ഇതൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്, അല്ലെ? ആ ഡ്രസ്സ് കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ ഒക്കെ. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ നടത്തിയിട്ടുള്ളത് ഭഗവാനാണ്. ഓരോന്ന് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർമ്മ വരണം. അത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് വരാത്തത്? നമ്മളുടെ മനസ്സിൽ ഭഗവാനെ ആ സ്ഥാനത്തേക്ക് നമ്മൾ വെച്ചിട്ടില്ല. നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഓർമ്മ വരും, ഓരോന്നും ഓർമ്മ വരും. അപ്പൊ ഭഗവാനെ ആ ലെവലിലാണ് നമ്മൾ കാണേണ്ടത്. ഓരോന്ന് വെള്ളം കാണുമ്പോൾ അതിന്റെ രുചി ഓർമ്മ വരണം. പൂക്കളുടെ സൗന്ദര്യം കാണുമ്പോൾ ആ ഭഗവാന്റെ സൗന്ദര്യം, ഇത് സൃഷ്ടിച്ചത് ഭഗവാനാണല്ലോ എന്ന് ഓർമ്മ വരണം. പുണ്യഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിൽ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാനാണ്. ഭൂമിയുടെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ തീയിലെ ചൂടായും, ആ തീയിലെ ചൂട് നമ്മൾക്ക് തരുന്നത് ഭഗവാനാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ചൂട് തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ദഹിപ്പിക്കുന്ന ദഹനാഗ്നിയായിട്ട് വരുന്നത്. എല്ലാം ഭഗവാനാണ് എന്ന് പറയുകയാണ്. മാലിന്യം തീണ്ടാത്ത മൗലികമായ സർവഭൂത വ്യാപ്തമായ ഗന്ധമത്രേ കൃഷ്ണൻ. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവഭൗതിക മൂലകങ്ങളും കൃഷ്ണനിൽ നിന്ന് ഉളവാകുന്നുവെന്ന് കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത്, എല്ലാത്തിന്റെയും വലിയ ഭഗവാനാണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. പ്രപഞ്ചത്തിലെ ജീവിവർഗങ്ങൾ 84. ബീജം മാം സർവഭൂതാനം വിത്തി പാർത്ഥ സനാതനം
ബുദ്ധിർ ബുദ്ധിമതാസ്മി തേജോ തേജസ്വിനാമകം. കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദിബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, അപ്പൊ നമ്മൾക്കറിയാമല്ലോ ഇതൊക്കെ കാണുമ്പോ ഭഗവാൻ അത്രയും ശക്തിയുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷെ ബുദ്ധിമാന്മാരുടെ ബുദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് ഡൗട്ട് വരും. എങ്ങനെയാണ് ബുദ്ധി എന്ന് പറയുന്നത്? നമ്മൾ കുറെ കാര്യങ്ങൾ ഭഗവാനോട് പറയുന്നുണ്ട്, പക്ഷെ ഭഗവാൻ ഇത് കേൾക്കണ മാറിയില്ലല്ലോ, ഒന്നും നമ്മൾ നടക്കുന്നില്ലല്ലോ, അല്ലെ? നമ്മൾ ഓരോന്നും തവണയും പ്രാർത്ഥിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതൊന്നും ഭഗവാൻ കേട്ട മാറിയില്ല. നമ്മളുടെ ജീവിതം അതുമാതിരി തന്നെയാ പോകുന്നത് എന്ന് പറയും, അല്ലെ? അപ്പൊ അതുപോലെ, പക്ഷെ അങ്ങനെയല്ല. അതുപോലെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ ഓരോന്ന് ചിന്തിക്കുന്നത് പോലും ഭഗവാൻ അറിയുന്നുണ്ട്. ആ ഭഗവാൻ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന മാതിരി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ചില കർമ്മഫലങ്ങളുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും ഭഗവാൻ അത് തരും, പക്ഷെ എപ്പോഴായിരിക്കും? അതിനൊരു സമയം ഉണ്ടാവും. നമ്മൾക്ക് ചിലപ്പോൾ കുറേ കൂടി പ്യൂരിഫിക്കേഷൻ ആവശ്യം ഉണ്ടായിരിക്കും ആ സാധനങ്ങൾ നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന് നല്ലതായിരിക്കില്ല നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇത് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം നമ്മളുടെ ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം അറിയുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിനനുസരിച്ചാണ് ഭഗവാൻ തരിക. അപ്പൊ ആ പൂർണ്ണ വിശ്വാസം നമ്മൾക്ക് വേണം. എന്താണ്? നമ്മളെ പറ്റി എല്ലാം അറിയുന്നത്, എല്ലാവരുടെ ബുദ്ധിയും ഭഗവാന്റെ ബുദ്ധിയിൽ നിന്ന് വന്നതാണ്. അപ്പൊ ആ ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല. മാലിന്യത ഉണ്ടാത്ത ഇനി ഇവിടെ എന്താ പറയുന്നത്? പ്രപഞ്ചത്തിലെ ജീവിവർഗങ്ങൾ 84 ലക്ഷം, ഇവയുടെ എല്ലാം ആദിമ ബീജം കൃഷ്ണനാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഗർഭോദസായ വിഷ്ണു കൂടെ നമ്മൾ വരുന്നത് ആദിമ ബീജം തരുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം വിഷ്ണു ആണ് പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്, അല്ലെ? അപ്പൊ ബ്രഹ്മം അവ്യക്തഗതവും പരബ്രഹ്മം വ്യക്തിഗതവുമാണ്. അപ്പൊ ബ്രഹ്മം അവ്യക്തഗതവും എന്ന് പറയുന്നത്, ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാണ്. അതിന് രൂപമില്ല, അല്ലെ? അത് പ്രകാശമായിട്ടാണ് ഉള്ളത്. പക്ഷെ ശരിക്കും പരബ്രഹ്മം എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവായിട്ടുള്ളത് എന്ന് പറയുന്നത് വ്യക്തിരൂപമാണ്. അവ്യക്തഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾക്ക് തോന്നുന്നതാണ് അത്. ആ പ്രകാശം എന്ന് പറയുന്ന ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപമല്ല. ശരിയായിട്ടുള്ള രൂപം എന്ന് പറയുന്നതാണ് ആ വ്യക്തിഗത ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണ്. ഇതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. ബുദ്ധി ഇല്ലെങ്കിൽ ആർക്കും പ്രവർത്തിക്കാനാവില്ല, താനാണ് ബുദ്ധിക്ക് കാരണം എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബുദ്ധി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മളുടെ ഓരോ ചിന്തകൾക്ക് പിന്നിലുള്ളത് ആരാണ്? ഭഗവാനാണ്. അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ, നമ്മൾക്ക് ആ സ്വാതന്ത്ര്യം തന്നിക്കാണ്. നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഭഗവാൻ നമുക്ക് ചോയ്സ് തരുന്നു. അപ്പൊ ആ ബുദ്ധി ഉപയോഗിക്കുന്നത് ചീത്തതിനായാലും നല്ലതിനായാലും ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിക്കാണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, അല്ലെ? അത് തന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ബുദ്ധിഹീനർക്ക് ഭഗവാൻ കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇവിടെ ബുദ്ധിഹീനൻ എന്ന് പറയുന്നത് ബുദ്ധി ഇല്ലാത്ത ആൾക്കാരെന്നല്ല. എന്താണ്? ബുദ്ധി വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത ആൾക്കാർ, അവർക്ക് ഒരിക്കലും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. ബീജം മാം സർവഭൂതാനം വിദ്ധിപാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാസ്മി തേജസ്വിന മഖം. കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദ്യ, ഇത് നമ്മൾ പറഞ്ഞതാണ്. അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് അവിടെ ഉണ്ടായിരുന്നത്. ബലം ബലവതാം ചാകം കാമരാഗ വിവർജിതം ധർമ്മ വിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ ബലവും അവിടെ മിസ്സായിട്ടുണ്ട് കേട്ടോ. കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം എന്ന് പറഞ്ഞാല് നമ്മളുടെ എന്താണ്? ഭൗതിക തൃഷ്ണയോട് ഉള്ള ആഗ്രഹമല്ല പറയുന്നത്. ബലം കൊണ്ട് നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ നടത്താം, അല്ലെ? അത് നല്ല കാര്യങ്ങൾ നടത്താം, ചീത്ത കാര്യങ്ങൾ, ഒരാളെ കൊല്ലാനും ഉപയോഗിക്കാം. അതും കാമമാണ് എന്ന് പറഞ്ഞാൽ അത്യാസക്തി എന്നുള്ളതാണ്. ഒരു കാര്യം ചെയ്യാനുള്ള അത്യാസക്തിക്കാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരാളെ കൊല്ലാനുള്ള ആഗ്രഹവും അത് കാമമാണ്. അപ്പൊ അങ്ങനത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, ഈ കാമരാഗ വിവർജിതമായിട്ടുള്ള ബലം. അപ്പൊ ഒരു യഥാർത്ഥ ബലം ഒരാളുടെ, ഇപ്പൊ ഒരു ഭക്തി സേവനങ്ങൾ ചെയ്യാനുള്ള ദൃഢനിശ്ചയം, അതൊക്കെ എന്ന് പറയുന്നത് എന്താണ്? ആ ബലവാന്മാരുടെ ബലം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഒരു ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം, അതുപോലെ തന്നെ ഒരു ലൈംഗിക ജീവിതം എടുത്തു കഴിഞ്ഞാലും അതിനുള്ള ആഗ്രഹം തരുന്നതും അത് നിറവേറ്റാനുള്ള കഴിവ് തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതെന്തായിരിക്കണം? ധർമ്മവിരുദ്ധം ആയിരിക്കരുത്. അതായത് ഒരു ആൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് മേലെ പോവരുത്. മീൻസ് വേറെ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ധർമാനുസൃതമായ ലൈംഗിക ജീവിതം സന്താനോത്പാദനത്തിന് വേണ്ടിയാണ്. പിന്നീട് മക്കളിൽ കൃഷ്ണാബോധം ഉളവാക്കുന്നതും അച്ഛനമ്മമാരുടെ കടമയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ് ശരിക്കും. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കുന്നത് എന്നാണ് അക്കോർഡിംഗ് ടു ഭഗവത്ഗീതയിൽ എന്താണ് നമ്മളോട് പറഞ്ഞു തരുന്നതെന്നുണ്ടെങ്കിൽ അത് എന്താണ്? നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവണം, അടുത്ത ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇത് നമ്മൾക്ക് തന്നിട്ടുള്ളത്, ആ ഒരു ആഗ്രഹം നമ്മൾക്ക് തന്നിട്ടുള്ളത്. ആ ഒരു കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടികളെ ഭഗവാനിൽ അർപ്പിച്ച് വളർത്തുക, കൃഷ്ണാബോധം കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഡ്യൂട്ടി. പക്ഷെ നമ്മുടെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞിട്ടാണ് നമ്മളെ ഭഗവത്ഗീത പഠിക്കാൻ വരുന്നത്, അല്ലെ?
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ശരിക്കും ഭഗവത്ഗീത എപ്പോഴാണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അറ്റ്ലീസ്റ്റ് എന്നൊരു കൗമാരപ്രായത്തിലെങ്കിലും നമ്മൾ പഠിക്കേണ്ടതാണ് ഭഗവത്ഗീത. കാരണം ഒരു ജീവിതം, നമ്മളുടേതായിട്ടുള്ള ഒരു ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിരിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഭഗവത്ഗീത, അല്ലെ? അപ്പൊ ഓരോ കാര്യങ്ങളും, ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ അതിന് എന്തൊക്കെ നമ്മൾ, ഒരു എന്താണ്, ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ എങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കണം. പ്രഹ്ലാദനെ നോക്കൂ, എത്ര ശുദ്ധഭക്തനായിട്ടാണ് ജനിച്ചത്, അല്ലെ? എത്ര ഹ്യൂമിലിറ്റി, എത്ര വിനയമാണ് പ്രഹ്ലാദന് ഉണ്ടായിരുന്നത്. ഇത്രയും അച്ഛൻ ദ്രോഹിച്ചു കഴിഞ്ഞിട്ടും അച്ഛനോട് ഒരു വാക്ക് പോലും തിരിച്ചു പറഞ്ഞിട്ടില്ല പ്രഹ്ലാദ്. എന്നാൽ അതുകൊണ്ട് പ്രഹ്ലാദിന് ദോഷം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. കാരണം ഓരോ സമയത്തും ഭഗവാൻ വന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ്, അപൂർണമായി ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരാള് എത്ര വിനയാന്വിതരായാലും അയാളെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നു നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാലും ഭഗവാൻ അവരുടെ രക്ഷയ്ക്ക് ഉണ്ടായിരിക്കും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ് കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. പരമദിവ്യോത്തമ ഈ ശ്ലോകത്തോടു കൂടി നമുക്ക് നിർത്താം കേട്ടോ. യേച്ചൈവ സത്വികാ ഭാവ രാജസാ താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേമയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഇവിടെയാണ് 3 ഗുണങ്ങളെ പറ്റിയിട്ട് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു, ഭൗതിക ശരീരത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, അല്ലെ? പഞ്ചഭൂത നിർമ്മിതമാണ്, ഇതെല്ലാം നമ്മൾക്ക് പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ ഗുണങ്ങളെ പറ്റി ഇപ്പൊ നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇനി എന്താ പറയുന്നത്? ഇനി എങ്ങനെയാണ് ഒരാള്, അതായത് ശാശ്വതാംശമായിട്ടുള്ള ജീവാത്മാവ് പ്രകൃതി ഗുണങ്ങൾക്ക് എങ്ങനെ അടിമപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ് കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നു എങ്കിലും കൃഷ്ണൻ ഈ ഗുണങ്ങളും, ഈ മഹാമായ എന്ന് പറയുന്നത്, ഇതിനെയാണ് മഹാമായ എന്ന് പറയുക നമ്മള്. ഈ മഹാമായ എന്ന് പറയുന്ന 3 പ്രകൃതി ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ ആരിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഭഗവാൻ അതിന് അതീതനാണ്. ഇപ്പൊ നമ്മൾ പറയാണ്, ഒരു രാജാവിന്റെ രാജ്യത്ത് ജയിലൊക്കെ ഉണ്ടാവും, അല്ലെ? അപ്പൊ ആ രാജാവ് വന്നിട്ട്, അതായത് ആൾക്കാരെ, കുറ്റം ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കാൻ ജയിലിൽ പൂട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പൊ ഇടയ്ക്ക് വന്നിട്ട് രാജാവ് അവിടേക്ക് വന്നൊരു മേൽനോട്ടത്തിന് വന്ന് വിസിറ്റ് ചെയ്യും. അപ്പൊ അവിടെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് ആ ജയിലിലത്തെ ഒരു ജയിൽ പുള്ളിയാണ് ഭഗവാൻ, ആ രാജാവ് നമ്മൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് രാജാവാണ്. പക്ഷെ രാജാവ് അതിന് മേലെയാണ്, അല്ലെ? ആ ജയിൽ പുള്ളികളുടെ ലെവലിൽ അല്ല ഉള്ളത്. അതുപോലെയാണ് ഭഗവാന്റെ ശക്തിയാണ് ഈ മഹാമായ എന്ന് പറയുന്നത്, ഈ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഈ 3 പ്രകൃതി ഗുണങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാന് വേണമെന്നുണ്ടെങ്കിൽ ഒരാളില് രജഗുണം മറ്റു സത്വഗുണം കൊണ്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരൊറ്റ ഇത് മതി, അനുഗ്രഹം മതി. ഇപ്പൊ നമ്മൾ പറഞ്ഞു, അല്ലെ? ജഗായു മതായുടെ കഥ പറഞ്ഞില്ലേ? നിത്യാനന്ദ പ്രഭു, അതിനൊരു ചൈതന്യ മഹാപ്രഭു അനുഗ്രഹം കൊടുത്ത ഒരു ശുദ്ധഭക്തന്മാരായിട്ട് മാറുന്നത്. അതുപോലെ മൃഗാരി ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ്, പകുതി ജീവനായിട്ട് ജീവികളെ മുഴുവൻ കൊന്നിരുന്ന ആളാണ്, അല്ലെ? അവസാനം ഒരു ഉറുമ്പിനെ പോലും ചവിട്ടാത്ത ലെവലിലേക്ക് മാറുകയാണ് ചെയ്തത്. അതെങ്ങനെയാണ്? ഒരു നിമിഷത്തെ അനുഗ്രഹം മതി ഭഗവാന്റെ എല്ലാം മാറ്റി മറിക്കാനായിട്ട്. അപ്പൊ എല്ലാ പ്രകൃതി ഗുണങ്ങളും ആരധീനത്തിലാണ്? ഭഗവാന്റെ അധീനത്തിലാണ്. ഭഗവാൻ ഏതിന്റെയും അധീനത്തിലല്ല. ഭഗവാൻ അധീനല്ല, അതീതനാണ്. 2 വ്യത്യാസമുണ്ട്. അധീനം എന്ന് പറഞ്ഞാൽ അതിന് താഴെ, അതീതം എന്ന് പറഞ്ഞാൽ മേലെ. ഇനി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിവിധ സവിശേഷതകളിൽ ഒന്നാണിത്. ഭഗവാൻ നിർഗുണനാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് നിർഗുണൻ. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഒരു ഗുണവുമില്ല. ഭഗവാൻ, ഈ വാക്ക് വെച്ചിട്ടാണ് പലരും തെറ്റിദ്ധരിച്ച് എന്ത് പറയുന്നത്? ഭഗവാൻ ഒരു ശക്തിയാണ് എന്ന് പറയുന്നത്. ഭഗവാൻ ഗുണങ്ങളില്ലാത്ത ഒരാളല്ലേ? എന്തായാലും ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഗുണങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത് ഗുണങ്ങളില്ല എന്ന് പറയും. പക്ഷെ ഇവിടെ നിർഗുണം എന്ന് പറഞ്ഞ അർത്ഥം ഗുണങ്ങളില്ല എന്നല്ല. എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്ന് വരുന്നു. എന്നാൽ ഭഗവാൻ ആ ഗുണത്തിന് അധീനാണ്. ഇപ്പൊ നമ്മള് ഈ വിബ്ജിയോറിന്റെ നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെ? എന്താണ്, വയലറ്റ് പല കളറില്. അപ്പൊ അതില് 7 കളർ ഉണ്ടല്ലോ. ആ 7 കളറ് ഒരു എന്താണ്, ഒരു ഡിസ്ക് മാറി ഉണ്ടാക്കിയിട്ട് അതിൽ പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല സ്പീഡായിട്ട് തിരിച്ചെങ്ങനെ എന്ത് കളറ് കാണുക? വെള്ള കളറാണ് കാണുക. എന്നാൽ ആ ഡിസ്കിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാ കളറും ഇല്ലേ? ഇല്ല. ഉണ്ട്, അല്ലെ? പക്ഷെ എന്നാൽ നമ്മൾക്ക് ദൃശ്യമാകുന്നത് എന്താണ്? വെള്ള കളറാണ്. അപ്പൊ അതുപോലെയാണ് എല്ലാം അടങ്ങിയതാണ് ഭഗവാൻ. എന്നാൽ ഭഗവാൻ അതിൽ നിന്നെല്ലാം അധീനനാണ്, അതീതനാണ് എന്നുള്ളതാണ്. ഇവിടെയോ അപ്പൊ ഇതാണ് പറയുന്നത്, എല്ലാ ഗുണങ്ങൾക്കും അധീനനാണ്. സമയത്തിനായി ഒരു ശ്ലോകം കൂടി എടുക്കാം കേട്ടോ. ത്രിബിർ ഗുണമൈർഭാവൈരേഭി സർവമിതം ജഗത് മോഹിതം നാഭിജാനാദി മാഭേത്യ പരമവ്യയം. ത്രിഗുണങ്ങളാൽ സത്വം, രജസ്, തമസ് വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതിനും അവ്യനുമായ എന്നെ അറിയുന്നില്ല. പക്ഷെ എന്താണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു ലോകത്തില് കുട്ടി ജനിക്കുമ്പോ എന്താവുന്നു? ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം
ആ കുട്ടിയുടെ മേലെ വരികയാണ്. അപ്പൊ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? അവര് അറിയുന്നില്ല, ആ കുട്ടി അറിയുന്നില്ല എന്തെന്ന്. എന്നാൽ ഞാൻ ഈ ഗുണങ്ങളിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഒരു എന്താ പറയാ, നമ്മളൊരു വേറെ കളറുള്ള ഒരു കണ്ണാടിക്കൂടെ നോക്കുന്ന പോലെയാണ് ഈ ലോകത്തിനെ കാണുന്നത് പോലെ വ്യക്തമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം നമ്മൾ മറന്നു പോവുകയാണ്. നമ്മൾ കാണുന്ന ഈ പ്രകൃതി നമ്മൾ കാണുന്നു, അപ്പൊ പ്രകൃതിയാണ് എല്ലാം നമ്മൾ വിചാരിക്കുകയാണ്. ഈ പ്രകൃതി എന്ന് പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ സൃഷ്ടി മാത്രമാണ്, ഭഗവാൻ അല്ല എന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ എന്തിനെയാണ് നമ്മളായിട്ട് വിചാരിക്കുന്നത്? ഈ സൃഷ്ടികളെ. അപ്പൊ നമ്മളുടെ കൂടെയുള്ള നമ്മുടെ റിലേഷൻസിനൊക്കെ നമ്മളുടേതാണ് നമ്മൾ വിചാരിക്കുന്നു. എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ ഭർത്താവ്, എന്റെ കുട്ടികൾ നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ മാത്രമാണ്. ആ സൃഷ്ടിച്ച ഒരാൾ, അതിന്റെ ഉറവിടം വേറെ മേലെയുണ്ട്, ഒരു ഭഗവാനായിട്ട്. ആ ഭഗവാനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ നമ്മൾ ഈ ചുറ്റുമുള്ളതാണ് യാഥാർത്ഥ്യം, അതിന് മേലെ വേറെ ഒന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ അറിയാത്തത്. സത്വഗുണം മാത്രമുള്ളവരെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു, രജോ ഗുണത്തിലുള്ളവരെ ക്ഷത്രിയരായും, രജസ്തമോ ഗുണത്തിന് അതീതനായ വൈശ്യരായും, തമോ ഗുണം മാത്രമുള്ളവരെ ശൂദ്രർ. ത്രിഗുണങ്ങളാൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും സർവേശ്വരനുമാണ് എന്ന് അറിഞ്ഞുകൂടാ. പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾക്കും അതീതമാണ് കൃഷ്ണാവബോധം. അപ്പൊ സത്വഗുണം മാത്രമല്ല, 4 ഇതാണുള്ളത് അല്ലെ, വർണ്ണങ്ങൾ എന്ന് പറയുമ്പോ ഏതാണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. തമോ ഗുണം, അത് നമ്മുടെ ഗുണങ്ങള്. നമ്മുടെ ഏതാണ് വർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കാറ്റഗറി എടുത്തിരിക്കുന്നത്. അത് ഏതൊക്കെയാ? ബ്രാഹ്മണൻ, ക്ഷത്രിയ, ശൂദ്ര, വൈശ്യർ. ശൂദ്രനുള്ളത്. അതില് സത്വഗുണം എന്നുള്ള ആൾക്കാരാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ബ്രാഹ്മണർക്ക് സത്വഗുണം ആയിരിക്കണം. അപ്പൊ കലിയുഗത്തിനെ ബേസ് ചെയ്തിട്ടല്ല കേട്ടോ നമ്മൾ പറയണത്, എപ്പോഴും മനസ്സിലാക്കുക. കലിയുഗത്തിൽ എല്ലാവരും എല്ലാ ജോലികളും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ ശുദ്ധ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഒരു ഇത് കുറവാണ്. അങ്ങനത്തെ ആൾക്കാർ ഉണ്ടാവാം, എന്നാലും സത്വഗുണമാണ് അവർക്ക് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും കുറച്ച് ശൂദ്ര ടൈപ്പ് ആയിരിക്കും ജനിക്കുമ്പോൾ എന്നാണ് പറയുന്നത് കലിയുഗത്തില്. അപ്പൊ സത്വഗുണം എന്നുള്ളതാണ് ശരിക്കും ബ്രാഹ്മണർക്ക്. ഈ രജോ ഗുണത്തിലുള്ളത് ആരാണ്? ക്ഷത്രിയർക്ക് രജോ ഗുണം. ഇനി എന്താണ്? വൈശ്യർ വരുമ്പോഴേക്കും 2 ഗുണത്തിന് മിക്സ് ആയിട്ടാണ് വരുന്നത്. രജോ ഗുണം തമോ ഗുണം കൂടി മിക്സ് ആയിട്ടുണ്ടാവും വൈശ്യര്. ശൂദ്രർക്ക് വന്ന് തമോ ഗുണം. നോട്ട് ചെയ്തോളൂ കേട്ടോ, തമോ ഗുണത്തിലാണ് ശൂദ്രരുണ്ടാവുക. അപ്പൊ അതനുസരിച്ചാണ് അവരുടെ പ്രവൃത്തികൾ ഉണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അന്നത്തെ എന്തുകൊണ്ടാണ് സത്വഗുണം ബ്രാഹ്മണർക്ക് എന്ന് പറയുമ്പോൾ, ബ്രാഹ്മണർ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും അവരൊന്നും സമ്പാദിച്ചിരുന്നില്ല ഭിക്ഷ എടുത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ രാജാക്കന്മാരുടെ സംരക്ഷണയിലാണ് അവരുണ്ടായിരുന്നത്, ക്ഷത്രിയന്മാരുടെ. അപ്പൊ വൈശ്യരാണ് ഇവർക്കുള്ള എന്താണ് വ്യവസായം എല്ലാം ചെയ്തിരുന്നത് ആരാണ്? വൈശ്യരാണ്. അപ്പൊ അവരാണ് മറ്റുള്ളവർക്കുള്ള എന്താണ് നമ്മൾ കൊടുത്തില്ല. ഇപ്പൊ ഇതിൽ കാണാം, നന്ദഗോപുരമൊക്കെ കണ്ടു കഴിഞ്ഞാല് അവര് ഗോപന്മാരായിരുന്നു. അവര് കൊണ്ടുവന്നിട്ട് ഇത് കൊടുക്കും, പൈസ കൊടുക്കും, കപ്പം എന്ന് പറഞ്ഞിട്ട് ഈ കരമടയ്ക്കണം ആർക്ക്? രാജാവിന്റെ അടുത്ത്. അപ്പൊ ഇങ്ങനത്തെ ഈ ബിസിനസ് കമ്മ്യൂണിറ്റിയാണ് ഈ പൈസ മുഴുവൻ ആർക്ക് ചേർത്തിരുന്നത്? ഈ രാജാക്കന്മാർക്ക് ചേർത്തിരുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ 3 കൂട്ടരെയും പണികളൊക്കെ ചെയ്തു കൊടുക്കാൻ, അവരെ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരാണ് ശൂദ്രര്. ബ്രാഹ്മണർക്കും സഹായത്തിന് ആൾക്കാരുണ്ടാവും, ക്ഷത്രിയർക്കും സഹായത്തിന് ആൾക്കാരുണ്ടാവും, അതുപോലെ വൈശ്യർക്കും ഉണ്ടാവും. അതാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പൊ അവര് തമോ ഗുണത്തിലാണ്. അവർ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ടൈപ്പ് അല്ല. എന്താണ് അവർ പറയുന്നത് ആ ജോലി ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. എപ്പോഴും തമോ ഗുണത്തിന്റെ ഇതെന്താണ്? അലസത, അങ്ങനത്തെ ഒരു ഇതല്ലേ നമ്മൾ സാധാരണ പറയുക. അവര് സ്വയമായിട്ട് ചിന്തയിൽ എന്ത് പ്രവർത്തികളും വരില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക കലിയുഗത്തിന്റെ അവസ്ഥ. ഒരുമാതിരി എല്ലാവരും ശൂദ്രരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇനിയും ഉയർന്നിട്ട് വേണം സത്വഗുണത്തിൽ എത്താൻ. നമ്മുടെ ചെറുതല്ലേ വലുത്. ത്രിഗുണങ്ങളിൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് മേലെയാണെന്നൊന്നും നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ അതിന്റെ ഉള്ളിലാണ് അല്ലെ. നമ്മുടെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഒരു കിണറ്റിന്റെ ഉള്ളിലുള്ള തവളയ്ക്ക് അതിന്റെ ഉള്ളിലത്തെ ഭാഗം മാത്രമല്ലേ അറിയുള്ളൂ, അതിന് മേലെ എത്ര വലിയ ലോകം ഉണ്ടെന്ന് അറിയൂ. അതുപോലെ ഭഗവാന്റെ ഗുണങ്ങളെ പറ്റിയിട്ടും ഭഗവാനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ സത്വഗുണത്തിലെങ്കിലും എത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 14ാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത ദിവസം എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.